എല്ലാവരും വൈകി വരുന്നത് മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇനീഷ്യേഷന്റെ ആൾക്കാരും മുഴുവനും വന്നിട്ടില്ലല്ലോ മാതാജി, അല്ലേ? എന്താണ് മാതാജി ചോദിച്ചാ കേട്ടിട്ട്? അല്ല, ഇനീഷ്യേഷന് വേണ്ടിയിട്ട് നമ്മള് പേര് കൊടുത്തിരിക്കുന്നവരും ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വന്നിട്ടില്ലല്ലോ എന്ന് പറയും. ആരും എത്തിയില്ല. ഹരേ കൃഷ്ണ. ഇന്നപ്പോ തുളസി പൂജയും പിന്നെ പ്രഭുപാദരെ കുറിച്ചുമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അപ്പോ തുളസി, ഇന്നലെ നമ്മൾ മംഗളാരത്തിയുടെ സമയത്ത് തന്നെ തുളസി പൂജയും നമ്മൾ ചെയ്യുന്നതാണ് അമ്പലത്തിൽ. അപ്പോൾ മംഗളാരത്തിക്ക് നമ്മൾ ആദ്യമായിട്ട് ആചമനം ചെയ്യണം, ശുദ്ധിയാവണം. കുളിച്ചു കഴിഞ്ഞ് വന്നിട്ട് ആചമനം ചെയ്യണം. അതിനുശേഷം ഭഗവാന്റെ ആരത്തി പ്ലേറ്റ് എല്ലാം റെഡിയാക്കണം. ആരത്തി പ്ലേറ്റിൽ ധൂപമായിട്ട് ചന്ദനത്തിരിയാണ് അമ്പലത്തിൽ വെക്കുക. അപ്പോൾ ചന്ദനത്തിരി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഞാൻ പിന്നെ വിളിക്കാം മാതാജി, ഇപ്പൊ ക്ലാസ് ഉണ്ട് മാതാജി. അപ്പോ ആരത്തി പ്ലേറ്റിൽ ധൂപം, അതായത് ചന്ദനത്തിരി 2 ചന്ദനത്തിരി അല്ലെങ്കിൽ 3 ചന്ദനത്തിരി വെക്കുക. അതിനുശേഷം രണ്ടാമതായിട്ട് ആരത്തി ചെയ്യുന്നത് നമ്മുടെ ആരത്തി തന്നെ, അഗ്നി കൊണ്ടുള്ള ആരത്തി. പിന്നീട് ജലത്തിന് വേണ്ടിയിട്ട് ഒരു ശംഖും ജലം വെച്ചുകൊണ്ടുള്ള ഒരു പാത്രവും ഉണ്ടായിരിക്കും. അപ്പോൾ ജലം ശംഖിലൊഴിച്ചിട്ട് ഓരോ ഭഗവാന്മാർക്കും ആരത്തി ചെയ്യുന്നു. അതിനുശേഷം നാലാമതായിട്ട് ഭഗവാന് വസ്ത്രം, കർച്ചീഫാണ് സാധാരണ കൊടുക്കാറ്, പുതിയ കർച്ചീഫ് ആരത്തി ചെയ്യുന്നു. അതിനുശേഷം വസ്ത്രത്തിന് ശേഷം പിന്നീട് പൂക്കൾ, ഫ്ലവേഴ്സ് എല്ലാ ഓൾട്ടറിലുള്ള എല്ലാ ഭഗവാന്മാർക്കും ഫ്ലവേഴ്സ് ആരത്തി ചെയ്തിട്ട് കാൽക്കൽ സമർപ്പിക്കുന്നു. അതിനുശേഷം 2 ചാമരം, ഒന്ന് ചാമരമാണ്. ചാമരം എന്ന് പറഞ്ഞാൽ യാക്കിന്റെ തേലിൽ രോമത്തിൽ നിന്ന് ഉണ്ടാക്കുന്ന ചാമരം, വൈറ്റ് ചാമരം. പിന്നൊന്ന് പീകോക്ക് ഫെദർ കൊണ്ടുണ്ടാക്കുന്ന ഫാൻ. അങ്ങനെ 2 ചാമരം കൂടെ ഭഗവാന്റെ മംഗളാരത്തി കഴിയുന്നു. അതിനുശേഷം പിന്നെ പ്രേമധ്വനി, ഭഗവാന് നമസ്കാരം, ആചാര്യന്മാർക്ക് നമസ്കാരം എല്ലാം അർപ്പിക്കുകയാണ്. അതിനുശേഷം നരസിംഹ സ്തോത്രം, നരസിംഹസ്തുതി ചൊല്ലുന്നു. നരസിംഹസ്തുതിക്ക് ശേഷമാണ് തുളസി ആരത്തി രാവിലെ ചെയ്യുന്നത്. രാവിലെ തുളസി ആരത്തി, എല്ലാ ആരത്തികളും കഴിഞ്ഞതിന് ശേഷം തുളസി ആരത്തി ചെയ്യുന്നു. എന്നാൽ വൈകിട്ട് തുളസി ആരത്തിയാണ്, സന്ധ്യാസമയത്ത് ആദ്യം തുളസി ആരത്തിയാണ്, പിന്നീടാണ് ഭഗവാന്റെ ആരത്തി ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തുളസി ആരത്തി ഭഗവാന് സാധാരണ നമ്മളും അങ്ങനെയല്ലേ, വീട്ടിൽ ഭഗവാന് വിളക്ക് കൊളുത്തിയിട്ട് ശേഷമാണ് നമ്മൾ രാവിലെ
തുളസിക്ക് വിളക്ക് കൊളുത്തുക. സന്ധ്യാസമയത്ത് ആദ്യം തുളസിക്ക് വിളക്ക് കൊളുത്തുന്നു. അപ്പൊ തുളസി ആരത്തിയും ബ്രഹ്മ മുഹൂർത്തത്തിൽ ചെയ്യേണ്ടതാണ്. തുളസി ആരത്തിയുടെ പ്രണാമ മന്ത്രവും പരിക്രമ മന്ത്രവും എല്ലാം ഇന്നലെ ഗ്രൂപ്പിൽ അയച്ചിരുന്നു. പ്രണാമ മന്ത്രം തുളസിക്ക് ആദ്യം നമ്മൾ നമസ്കരിക്കുന്നു. വൃന്ദായി തുളസി ദേവിയായി പ്രിയായി കേശവസിച്ച കൃഷ്ണഭക്തി അല്ലെങ്കിൽ വിഷ്ണുഭക്തി പ്രദേ ദേവി സത്യവത്യേ നമോ നമഃ എന്ന് 3 തവണ പറഞ്ഞ് നമ്മൾ നമസ്കരിക്കുന്നു തുളസി ദേവിക്ക്. അതിനുശേഷം ആരത്തി. തുളസി ആരത്തിക്ക് കീർത്തനമുണ്ട്, പ്രത്യേക നല്ല കീർത്തനമുണ്ട് തുളസി ആരത്തിക്ക്. തുളസിക്കും ധൂപം, പിന്നീട് ദീപം, പിന്നീട് പുഷ്പം, അത്രയുമാണ് തുളസിക്ക് സമർപ്പിക്കുക. പിന്നെ ജലം, എല്ലാവരും കുറേശ്ശെ ജലം തുളസിക്ക് ഒഴിക്കാവുന്നതാണ്. അതിനുശേഷം തുളസിക്ക് 3 അല്ലെങ്കിൽ 4 തവണ പ്രദക്ഷിണം വെക്കണം. ആ പ്രദക്ഷിണ മന്ത്രവും യാനി കാനീച്ച പാപാനി ബ്രഹ്മഹത്യതി കാണിച്ച താനി താനി പ്രണശ്യന്തി പ്രദക്ഷിണ പദേ പദേ. തുളസിയെ നമ്മൾ ഓരോ അടിവെച്ച് പ്രദക്ഷിണം വെക്കുമ്പോഴും നമ്മൾ അനേക ജന്മങ്ങളിൽ ചെയ്ത പാപകർമ്മങ്ങൾ ഇല്ലാതാകുന്നു എന്ന് നമ്മൾ പാടിക്കൊണ്ടാണ് തുളസിക്ക് പ്രദക്ഷിണം വെക്കുന്നത്. കാരണം തുളസി ഭഗവാന്റെ പരിശുദ്ധ ഭക്തയായതുകൊണ്ട്. അപ്പോൾ തുളസിക്ക് പ്രണാമ മന്ത്രമുണ്ട്, അത് നിങ്ങൾ ബൈഹാർട്ട് പഠിക്കണം. കാരണം അത് എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. തുളസി പ്രണാമ മന്ത്രം, തുളസി പരിക്രമ മന്ത്രം, പിന്നീട് തുളസി ആരതി, ഈ 3 കാര്യങ്ങൾ നിങ്ങൾ പഠിക്കേണ്ടതാണ്. അങ്ങനെ തുളസിക്ക് അതുകൂടാതെ നമ്മൾ പഠിക്കുന്നത് മാത്രമല്ല, നമ്മുടെ വീട്ടിലും തുളസി നട്ടു വളർത്തി തുളസിക്ക് നമ്മൾ ദിവസവും രാവിലെയും വൈകുന്നേരവും വെള്ളം ഒഴിക്കണം, വിളക്കും കൊളുത്തണം, തുളസിയെ 3 തവണ പ്രദക്ഷിണവും വെക്കണം. അതിനുശേഷം തുളസിയുടെ കടക്കിലുള്ള മണ്ണ് അത് ഒരു ഗന്ധമായിട്ടെടുത്ത് നമുക്ക് തലയിൽ ചൂടാവുന്നതാണ്. കാരണം അത്രമാത്രം വിശേഷമാണ് തുളസിയുടെ മണ്ണ്. അപ്പോൾ ഇത്രയും 3 കാര്യങ്ങൾ നിങ്ങൾ പഠിക്കണം. അതുകൂടാതെ വീട്ടിലും നിങ്ങൾ തുളസിക്ക് ദിവസവും ആരതി എന്ന് വെച്ചാൽ അറ്റ്ലീസ്റ്റ് ഒരു വിളക്കാണെങ്കിലും കൊളുത്തി വെക്കുക, തുളസി നട്ടു വളർത്തുക, തുളസിക്ക് ദിവസവും ജലം ഒഴിക്കുക, പ്രദക്ഷിണം വെക്കുക. ഇത്രയും കാര്യം ഭക്തന്മാരെല്ലാവരും ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നീട് അതിവിടെ പറഞ്ഞിരിക്കുന്നു, തുളസിക്ക് ഭോഗ കൊടുക്കാം ഓൾട്ടറിൽ. അതായത് ഭഗവാനോടൊപ്പം തുളസി നമ്മൾ വെക്കുകയാണെങ്കിൽ ഭഗവാന് നിവേദിക്കുന്ന നിവേദ്യം പ്രസാദമായിട്ട് തുളസിക്കും ഓഫർ ചെയ്യാവുന്നതാണ്. പിന്നെ തുളസിക്ക് ദിവസവും വിളക്ക് കൊളുത്തണം. ഓൾട്ടറിൽ വെക്കുന്ന, അതായത് ഭഗവാന്റെ മുറിയിൽ വെക്കുന്ന തുളസി, ഒരു ചട്ടിയിൽ തുളസി വെക്കുകയാണെങ്കിൽ ആ തുളസി ചട്ടിയെ നമ്മൾ അലങ്കരിക്കണം. ഒരു തുണി, പാവാട മാതിരി തുണി ഉണ്ടാക്കിയിട്ട് നമ്മൾ അലങ്കരിക്കണം. അല്ല തുളസി തറയിൽ, നമ്മുടെ വീട്ടിലെ തുളസി തറയിലാണെങ്കിൽ അതൊന്നും ആവശ്യമില്ല. പിന്നെ ഈ തുളസി നമ്മൾ ഭഗവാന് നിവേദിക്കുന്ന എല്ലാ ഭോഗവസ്തുക്കളിലും നിവേദ്യത്തിലും ഒരു തുളസി ദളം ഇട്ടിട്ട് വേണം നമ്മൾ നിവേദിക്കാൻ. പിന്നെ ഭഗവാന് പുഷ്പം അർപ്പിക്കുമ്പോൾ അതിനോടൊപ്പം കതിരുള്ള ഒരു തുളസി വെക്കുന്നതും വളരെ വിശേഷമാണ്. ഭഗവാന് വളരെ വിശേഷമാണ് തുളസി. ആ തുളസി കണ്ടുകൊണ്ട് തന്നെ തുളസിയുടെ ദർശനത്താൽ ഭഗവാൻ നമ്മൾ സമർപ്പിക്കുന്നതെല്ലാം സ്വീകരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാന് നിവേദിക്കുന്ന നിവേദ്യത്തിൽ തുളസി ദളം ഇടണം, ഭഗവാന്റെ കാൽക്കലും തുളസി ദളം അർപ്പിക്കണം. പിന്നെ ഇവിടെ പറയുന്നത് രാത്രി 6 മണിക്ക്, വൈകിട്ട് 6 മണിക്ക് ശേഷം തുളസി പറിക്കാൻ പാടില്ല. ഏകാദശി ദിവസവും തുളസി പറിക്കാൻ പാടില്ല. കാരണം തുളസി ഭഗവാന്റെ ഭക്തയായതുകൊണ്ട് അന്നത്തെ ദിവസം തുളസി ദേവിയും ഫാസ്റ്റിംഗ് ആയിരിക്കും എന്ന് പറയുന്നു. കൂടാതെ കൃഷ്ണഭക്തി വളരുവാനായിട്ട് നമ്മൾ തുളസിയെ ദിവസവും സേവിക്കേണ്ടതാണ്. അപ്പോൾ തുളസി പൂജയിൽ പ്രണാമ മന്ത്രം, പരിക്രമ മന്ത്രം, പിന്നെ കീർത്തനം, ഇത് 3 കാര്യം നിങ്ങൾ പഠിക്കേണ്ടതാണ്. ഇനി 2 സെക്ഷൻ ആയിട്ട് പ്രഭുപാദരെ കുറിച്ചും കൂടെ പഠിക്കാം ഇന്നത്തെ ക്ലാസ്സിൽ. കാരണം പ്രഭുപാദരെ കുറിച്ച് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ പ്രഭുപാദരെ കുറിച്ച് മനസ്സിലാക്കി വെക്കുന്നതും വളരെ വളരെ ഇസ്കോണിന്റെ ക്ലാസ്സുകളെല്ലാം അറ്റൻഡ് ചെയ്യുമ്പോൾ പ്രഭുപാദരെ കുറിച്ച് നമ്മൾ വിശദമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ടതാണ്. പ്രഭുപാദ പ്രണാമ മന്ത്രം എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു, ഇല്ലേ? പ്രഭുപാദ പ്രണാമ മന്ത്രം. ഹരേ കൃഷ്ണ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തി വേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ
നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിനെ. ഇത് പ്രഭുപാദരുടെ പ്രണാമ മന്ത്രം. ഈ പ്രണാമ മന്ത്രം നമ്മൾ ഓരോ തവണയും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിന് മുന്നേ നമ്മൾ ജപിക്കേണ്ടതാണ്. പ്രഭുപാദ പ്രണാമ മന്ത്രം, പിന്നെ പഞ്ചതത്വ പ്രണാമ മന്ത്രം, പിന്നീട് ഹരേ കൃഷ്ണ മഹാമന്ത്രം. പിന്നീട് നമ്മൾ ഗുരു മഹാരാജന്റെ ആശ്രയം എടുക്കുകയാണെങ്കിൽ ഗുരു മഹാരാജാവിന്റെ പ്രണാമ മന്ത്രം കൂടെ ആദ്യം ചൊല്ലേണ്ടതാണ്. പ്രഭുപാദർക്ക് മുന്നേ ഗുരു മഹാരാജന്റെ പ്രണാമ മന്ത്രം ചൊല്ലണം. അപ്പോ പ്രഭുപാദ പ്രണാമ മന്ത്രത്തിന്റെ അർത്ഥം അദ്ദേഹം, അതായത് ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ, അദ്ദേഹം വിഷ്ണുപാദായ നമോ ഓം വിഷ്ണുപാദായ, അതായത് ഭഗവാൻ വിഷ്ണുവിന്റെ കാൽക്കൽ ആശ്രയം എടുത്തിരിക്കുന്നവരും, പിന്നെയോ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ, ഭഗവാൻ കൃഷ്ണനെ വളരെ വളരെ അടുത്ത വ്യക്തിയും, കൂടാതെ ഭൂതലെ ഈ ഭൂമിയിൽ ഭഗവാൻ കൃഷ്ണനെ വളരെ അടുത്ത വ്യക്തിയും, ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി നിതിനാമിനെ, അങ്ങനെയുള്ള ഭക്തി വേദാന്ത സ്വാമി എന്നുള്ള അദ്ദേഹത്തിന് നമസ്കാരം എന്ന് പറയുന്നു. കൂടാതെ നമസ്തേ സാരസ്വതേ ദേവേ, സാരസ്വതി പ്രഭുപാദരുടെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമിയുടെ ശിഷ്യനും, കൂടാതെ ഗൗരവാണി പ്രചാരിനെ, ഗൗര ചൈതന്യ മഹാപ്രഭുവിനെയാണ് ഗൗര എന്ന് വിളിക്കുന്നത്. ഗൗരവാണി ചൈതന്യ മഹാപ്രഭുവിന്റെ ആ പ്രവചനങ്ങളെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വാക്കുകളെ പ്രചരിപ്പിക്കുന്നവരും, നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശത്താരിനെ, അങ്ങനെയുള്ള അദ്ദേഹം പാശ്ചാത്യ രാജ്യങ്ങളിൽ പോയിട്ട് അവിടെ നിറഞ്ഞിരുന്ന നിർവിശേഷ ശൂന്യവാദികൾ, അതായത് അവിടെയുള്ളവരെല്ലാവരും ശൂന്യവാദികളായിരുന്നു. അതായത് അവർ ഭഗവാനിലോ ഭക്തിയിലോ സ്പിരിച്വലിസത്തിലോ ഒന്നും വിശ്വസിക്കാത്തവരായിരുന്നു. അവരെയെല്ലാം, അവരുടെ ചിന്താഗതികളെ എല്ലാം മാറ്റിമറിച്ച നിർവിശേഷമാക്കിയ ആ വ്യക്തിയാണ് ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ. അങ്ങനെയുള്ള അദ്ദേഹത്തിന് നമസ്കാരം എന്നാണ് അദ്ദേഹത്തിന്റെ പ്രണാമ മന്ത്രത്തിന്റെ അർത്ഥമായിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ പ്രഭുപാദ പ്രണാമ മന്ത്രം വളരെ ഭംഗിയായിട്ട് എല്ലാവരും പഠിച്ചിരിക്കേണ്ടതാണ്. ഇനി പ്രഭുപാദ ആരായിരുന്നു എന്ന് ചൈതന്യ ചരിതാമൃതത്തിലും പറയുന്നുണ്ട്. കാരണം ഭക്തി വിനോദ ഠാക്കൂറും പറഞ്ഞിട്ടുണ്ട്, ഈ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ചൈതന്യ മഹാപ്രഭുവിന്റെ വാണിയെ പ്രചരിപ്പിക്കാൻ ഒരു നല്ല കേപ്പബിൾ ആയിട്ടുള്ള ഒരു ആചാര്യൻ വരുമെന്ന് അദ്ദേഹം മുൻവിധി പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ലോചനദാസ ഠാക്കൂര, ചൈതന്യ മംഗള എന്നുള്ള ചൈതന്യ മഹാപ്രഭുവിന്റെ അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രത്തിൽ അദ്ദേഹം പറയുന്നത്, സങ്കീർത്തനം എന്നുള്ള കോൺഗ്രഗേഷണൽ ചാൻഡിങ്, സങ്കീർത്തനം ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ സങ്കീർത്തനമാകുന്ന ഷാർപ്പ് സോഡ്, അതായത് ഒരു മൂർച്ചയേറിയ വാളും പിടിച്ചുകൊണ്ട് അദ്ദേഹം, ചൈതന്യ മഹാപ്രഭു സ്വയം പറയുകയാണ്, ഞാൻ മൂർച്ചയേറിയ വാൾ പിടിച്ചുകൊണ്ട്, അതായത് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ സങ്കീർത്തനം എന്നുള്ള മൂർച്ചയേറിയ വാൾ പിടിച്ചുകൊണ്ട് ഞാൻ ഈ ഭൂമിയിലെ എല്ലാ തരത്തിലുള്ള മനുഷ്യരുടെ ഹൃദയത്തിലുള്ള ആസുരിക സ്വഭാവത്തെ എല്ലാം ഞാൻ ഇല്ലാതാക്കും എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ എങ്കിലും ആരെങ്കിലും ആ ഭഗവാന്റെ ചൈതന്യ മഹാപ്രഭുവിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ മനസ്സിലെ ആസുരിക സ്വഭാവത്തെ ഇല്ലാതാക്കുവാനായിട്ട് എന്റെ സേനാപതി ഭക്തൻ ഭാവിയിൽ വരുന്നതായിരിക്കും എന്ന് ചൈതന്യ മഹാപ്രഭു പ്രഭുപാദരുടെ അവതാരത്തിനെ പ്രെഡിക്റ്റ് ചെയ്തിരിക്കുന്നു. അത് ലോചനദാസ ഠാക്കൂർ ചൈതന്യ മംഗള എന്നുള്ള ചൈതന്യ മഹാപ്രഭുവിന്റെ ജീവചരിത്രത്തിൽ കൊടുത്തിരിക്കുന്നു. അതായത് ചൈതന്യ മഹാപ്രഭു സ്വയം പറയുന്നതായിട്ട് എന്റെ സേനാപതി ഭക്തൻ അദ്ദേഹം വരും. ആരെല്ലാം ചൈതന്യ മഹാപ്രഭുവിന്റെ കാലത്തിൽ ഭക്തന്മാരാകാതെ രക്ഷപ്പെട്ടു പോയോ അവരെയെല്ലാം തിരിച്ച് വീണ്ടും ഭക്തന്മാരാക്കുവാനായിട്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ സേനാപതിയായിട്ടുള്ള അദ്ദേഹം വരും എന്ന് അദ്ദേഹം പ്രെഡിക്റ്റ് ചെയ്തിരിക്കുന്നു. അങ്ങനെ ആ ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തി വിനോദ ഠാക്കൂറിന്റെ മറ്റുള്ള ആചാര്യന്മാരുടെ എല്ലാം പ്രെഡിക്ഷൻ ശരിയാക്കിക്കൊണ്ട് ആ ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ അദ്ദേഹം വരികയും അദ്ദേഹം പാശ്ചാത്യ നാടുകളിൽ പോയി വെറും 10 വർഷം കൊണ്ട് 108 അമ്പലങ്ങൾ അദ്ദേഹം ഉണ്ടാക്കുന്നു. 108 ദിക്കിൽ രാധാകൃഷ്ണ ഡേറ്റിനെ വിഗ്രഹങ്ങളെ പ്രതിഷ്ഠിക്കുന്നു. ഒരുപാട് പാശ്ചാത്യ നാടുകളിലെ കുട്ടികളെ അദ്ദേഹം തന്റെ ശിഷ്യന്മാരാക്കുന്നു. അങ്ങനെ ലോകമെമ്പാടും രഥയാത്ര നടത്തുന്നു. അങ്ങനെ ഹരേ കൃഷ്ണ മഹാമന്ത്രം
ലോകമെമ്പാടും അദ്ദേഹം പ്രചരിപ്പിക്കുകയുണ്ടായി. ഹരേ കൃഷ്ണ മഹാമന്ത്രം മാത്രമല്ല, ഭഗവത്ഗീതയും ഭാഗവതവും എല്ലാം ലോകമെമ്പാടും അദ്ദേഹം പ്രചരിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ചൈതന്യ മഹാപ്രഭുവിന്റെ സേനാപതി ഭക്തൻ എന്നാണ് പ്രഭുപാദരെ വിശേഷിപ്പിക്കുന്നത്. ഇനി അദ്ദേഹത്തിന്റെ ജനനം മുതൽക്കുള്ള ഡേറ്റുകളെല്ലാം നമ്മൾ ഓർമ്മിച്ചിരിക്കുന്നത് നന്നായിരിക്കും. അദ്ദേഹം ജനിക്കുന്നത് സെപ്റ്റംബർ 1 1896 അദ്ദേഹം കൽക്കട്ടയിലെ ടോളിഗഞ്ച് എന്നുള്ള ഒരു ദിക്കിലെ ഒരു ചെറിയ വീട്ടിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ ജനന സ്ഥലം ഇപ്പോൾ ഇസ്കോൺകാർ അത് പ്രൊട്ടക്റ്റഡ് ഏരിയയായിട്ട് അവർ ഇപ്പോൾ അത് സൂക്ഷിക്കുന്നുണ്ട്. ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ കൽക്കട്ടയിൽ, വെസ്റ്റ് ബംഗാളിലെ കൽക്കട്ടയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അപ്പോൾ അദ്ദേഹം നമ്മുടെ അഷ്ടമി രോഹിണി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് അദ്ദേഹത്തിന്റെ നവമി ദിവസമാണ് അദ്ദേഹത്തിന്റെ ജനന ദിവസം. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ രാത്രിയാണ് അവതരിക്കുന്നത് അല്ലെ? എല്ലാവർക്കും അറിയാം, ഭഗവാൻ കൃഷ്ണൻ അഷ്ടമി രോഹിണി നാളിൽ രാത്രി 12 മണിയോട് കൂടിയാണ് അവതരിക്കുന്നത്, അദ്ദേഹത്തിന്റെ ജനനം ഉണ്ടാകുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പിതാവ് നന്ദമഹാരാജാവിന് ഭഗവാൻ കൃഷ്ണന്റെ ജനനം ആഘോഷിക്കാൻ കഴിഞ്ഞില്ല. കാരണം രാത്രി അർദ്ധരാത്രിയല്ലേ പ്രസവിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു? പിറ്റേ ദിവസം, അതായത് അഷ്ടമി നവമി ദിവസം അദ്ദേഹം തന്റെ മകന്റെ ജനനം ഒരു ഉത്സവമായിട്ട് കൊണ്ടാടുന്നു. എങ്ങനെ? അനേകം പശുക്കളെ ദാനം ചെയ്യുന്നു, അനേകം വസ്ത്രങ്ങൾ ദാനം ചെയ്യുന്നു, ആഭരണങ്ങൾ ദാനം ചെയ്യുന്നു, ആഹാരം ദാനം ചെയ്യുന്നു. എല്ലാവരെയും വിളിച്ചിട്ട് എല്ലാവർക്കും ദാനം ചെയ്ത് എല്ലാവർക്കും ആഹാരം കൊടുത്ത് എല്ലാവരെയും അദ്ദേഹം സന്തോഷിപ്പിക്കുന്നു. ഒരു ഉത്സവമായിട്ട് അദ്ദേഹം കൊണ്ടാടുന്നു. അപ്പോൾ അതേ ദിവസം അഷ്ടമി രോഹിണിയുടെ പിറ്റത്തെ ദിവസമാണ് ഭക്തിസ്വാമി പ്രഭുപാദരും ജനിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേരാണ് ഗൗർ മോഹൻ ഡേ എന്ന്. അദ്ദേഹം തന്റെ പുത്രനെ എങ്ങനെ വിളിക്കുന്നു? നന്ദുലാൽ എന്ന് വിളിക്കാൻ തുടങ്ങി. കാരണം നന്ദോത്സവത്തിന്റെ അന്ന് ജനിച്ചത് കൊണ്ട് നന്ദുലാൽ എന്ന് വിളിക്കാൻ തുടങ്ങി. പക്ഷേ അത് ഗൗർ മോഹൻ ഡേ അല്ല, അദ്ദേഹത്തിന്റെ അമ്മാവൻ ഭക്തി സിദ്ധാന്ത സരസ്വതി പ്രഭുപാദരുടെ അമ്മാവൻ അദ്ദേഹത്തെ നന്ദുലാൽ എന്ന് വിളിക്കാൻ തുടങ്ങി. പക്ഷേ അദ്ദേഹത്തിന്റെ പിതാവ് ഗൗർ മോഹൻ ഡേയും മാതാവ് രജനി മാതാവും എന്ത് വിചാരിച്ചു? അദ്ദേഹത്തിന് അഭയചരൺ എന്നുള്ള പേരിടാം എന്നാണ് വിചാരിച്ചത്. അഭയം എന്ന് പറഞ്ഞാൽ ഫിയർലെസ്നെസ്, അതായത് ഭൗതികതയെ ഭയക്കാത്ത ആൾ എന്നർത്ഥം. പിന്നെയോ ചരൺ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പാദകമലങ്ങളിൽ അഭയം തേടിയ ഒരാൾ എന്നുള്ള അർത്ഥം വരുന്ന വിധത്തിൽ അഭയചരൺ എന്ന് അദ്ദേഹത്തിന് നാമകരണം ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹം ജനിക്കുന്നത് ഇതുപോലെ ഗംഗാതീരത്തിനടുത്തായിട്ട്, കൽക്കട്ടയിലെ ഗംഗാതീരത്തിനടുത്തായിട്ട് ഒരു ചെറിയ വീട്ടിലാണ് അദ്ദേഹം ഇങ്ങനെ ജനിക്കുന്നത്. അപ്പോൾ ആസ്ട്രോളജർ, അതായത് ജ്യോതിഷി, അദ്ദേഹത്തിന്റെ ജനന സമയത്തെ ഗ്രഹനിലയെല്ലാം നോക്കിയിട്ട് പറഞ്ഞു, ഈ കുട്ടി 70 വയസ്സാകുന്നതോടുകൂടി പാശ്ചാത്യ രാജ്യം, അതായത് സമുദ്രം കടന്ന് പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് അദ്ദേഹം പോകും, 108 അമ്പലങ്ങളെ അദ്ദേഹം ഉണ്ടാക്കും എന്നെല്ലാം അന്ന് തന്നെ ഒരു ജ്യോതിഷി പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. 1.5 വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിന് ടൈഫോയിഡ് പിടിക്കുന്നു. 3 വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ വസ്ത്രത്തിന് തീ പിടിക്കുന്നു. പക്ഷെ ആരോ ഒരാൾ പെട്ടെന്ന് വന്ന് ആ തീയെല്ലാം കെടുത്തിക്കളയുന്നു. 4 വയസ്സുള്ളപ്പോഴാണ് കൽക്കട്ടയിലെ മഹാമാരി പ്ലേഗ് അവിടെയെല്ലാം ബാധിച്ചത്. പക്ഷേ ഇവർക്കൊന്നും തന്നെ സംഭവിച്ചില്ല. അവിടെ ഒരു വയസ്സായിട്ടുള്ള ഒരു ബാബാജി ഉണ്ടായിരുന്നു. അദ്ദേഹം അവിടെയുള്ള ആൾക്കാരെ എല്ലാം കൂട്ടി നഗരസങ്കീർത്തനം ചെയ്യുന്നു. ഹരേ കൃഷ്ണ മഹാമന്ത്രം പറഞ്ഞുകൊണ്ട് നഗരസങ്കീർത്തനം ചെയ്ത് കുറച്ച് ദിവസങ്ങൾക്കകം ഈ പ്ലേഗ് ഇല്ലാതാകുന്നു. ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ ജനനമായിട്ട് പറയുന്നത്. കൂടാതെ ഈ ഗൗർ മോഹന്റെ അഭയചരണിന്റെ അച്ഛൻ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ആ വഴി പോകുന്ന എല്ലാ സാധുക്കളെയും, അതായത് സന്യാസിമാരെയും വിളിക്കും. എന്നിട്ട് അവർക്കെല്ലാം വേണ്ടിടത്തോളം ആഹാരവും വസ്ത്രവും എല്ലാം കൊടുത്തതിന് ശേഷം തന്റെ മകനെ അനുഗ്രഹിക്കണം എന്ന് ആവശ്യപ്പെടുന്നു. എന്തിനു വേണ്ടിയിട്ട്? നിങ്ങൾ അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ രാധാറാണി വളരെയധികം ഈ കുഞ്ഞിനോട് സന്തോഷിക്കും. അങ്ങനെ രാധാറാണിയുടെ ഭക്തനായിട്ട് വളരാൻ ഈ കുഞ്ഞിന് സാധിക്കും. അതിനു വേണ്ടിയിട്ട് എല്ലാ സന്യാസിമാരെയും വീട്ടിലേക്ക് വിളിച്ച്
ഈ കുഞ്ഞിനെ അനുഗ്രഹിക്കാനായിട്ട് ഗൗർമോഹന്റെ ആവശ്യപ്പെടുമായിരുന്നു. കൂടാതെ അദ്ദേഹത്തിന്റെ മുത്തശ്ശി പറയുന്നത് ഈ അഭയചരണിന് ചെറുപ്പം മുതൽക്ക് തന്നെ കച്ചോരി തിന്നുവാൻ വളരെയധികം ആഗ്രഹമായിരുന്നു എന്ന്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മുത്തശ്ശി കച്ചോരി മുഖി എന്ന് വിളിക്കുമായിരുന്നു. അങ്ങനെ അഭയചരൺ എല്ലാവരുടെയും വാത്സല്യമായിട്ട് വളർന്നു വരികയാണ്. ചെറുപ്പത്തിലെ തന്നെ അദ്ദേഹത്തിന്റെ അച്ഛൻ പ്രഭുപാദരെ രാധാകൃഷ്ണ വിഗ്രഹത്തെ എങ്ങനെ ആരാധിക്കണം എന്നുള്ളതെല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്നു. 5 വയസ്സാകുമ്പോൾ തന്നെ അദ്ദേഹം തന്റെ വീട്ടിന്റെ തെരുവിൽ ഒരു രഥയാത്ര സംഘടിപ്പിക്കുന്നു. അങ്ങനെ എല്ലാ വർഷവും രാധാകൃഷ്ണന്മാരുടെ രഥയാത്ര അദ്ദേഹം സംഘടിപ്പിക്കുമായിരുന്നു. പിന്നീട് വലുതായി അദ്ദേഹം പാശ്ചാത്യ രാജ്യങ്ങളിൽ പോയി അവിടെ വലിയ നിലയിലുള്ള രഥയാത്രകൾ അദ്ദേഹം സംഘടിപ്പിക്കുമായിരുന്നു. അതിന്റെ തുടക്കമായിട്ട് 5 വയസ്സുള്ളപ്പോൾ തന്നെ അദ്ദേഹം രഥയാത്രകൾ സംഘടിപ്പിക്കുമായിരുന്നു. അപ്പോൾ അദ്ദേഹം അവിടെ കൽക്കട്ടയിലുള്ള അദ്ദേഹത്തിന്റെ വീട്ടിലുള്ള രാധാ ഗോവിന്ദ്ജി, ഇതാണ് അദ്ദേഹം ആരാധിച്ചു കൊണ്ടിരുന്ന രാധാ ഗോവിന്ദ്ജി. അവിടെ താക്കൂർ ഭായി എന്നുള്ള ഒരു സ്ഥലത്ത് ഒരു രാധാ ഗോവിന്ദ്ജി അമ്പലം ഉണ്ടായിരുന്നു. ആ വിഗ്രഹത്തെ ഇദ്ദേഹത്തിന് വളരെയധികം ഇഷ്ടമായിരുന്നു. അദ്ദേഹം ആ വിഗ്രഹത്തിന്റെ ആ അമ്പലത്തിന്റെ വാതിക്കൽ പോയി നിന്ന് ആ വിഗ്രഹത്തെ കണ്ണടയ്ക്കാതെ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു അത്ര. കാരണം അപ്പോൾ മുതൽ തന്നെ അദ്ദേഹത്തിന് ഈ രാധാ ഗോവിന്ദ്ജിയെ വളരെയധികം ഇഷ്ടമായിരുന്നു. വലുതായപ്പോൾ രാധാ ഗോവിന്ദ്ജിയാണ് എന്നെ ഭക്തിയിലേക്ക് വലിച്ചിഴച്ചത് എന്ന് അദ്ദേഹം പറയുമായിരുന്നു. അങ്ങനെ അദ്ദേഹം വളർന്നു വന്നത്, അദ്ദേഹം കിൻഡർ ഗാർട്ടൻ പിന്നീട് സ്കൂൾ എല്ലാം നടത്തി. വീട്ടിൽ വെച്ച് പ്രൈവറ്റ് ട്യൂഷൻ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്, ഇംഗ്ലീഷിലും സംസ്കൃതത്തിലും. അതിനുശേഷം 1904 അദ്ദേഹം, ഇവിടെ കാണാം, മുത്തിലാൽ സീൽസ് ഫ്രീ സ്കൂൾ എന്നുള്ള സ്കൂളിൽ അദ്ദേഹം പഠിക്കുന്നു. പിന്നീട് അദ്ദേഹം കോളേജിൽ ചേരുന്നു. സ്കോട്ടിഷ് ചർച്ച് കോളേജ് എന്നുള്ള കോളേജിൽ അദ്ദേഹം 1916 കോളേജ് വിദ്യാഭ്യാസം ആരംഭിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് എല്ലാവരും ലണ്ടനിലെല്ലാം പോയി പഠിക്കുക ഒരു സ്വാഭാവികമായിരുന്നു. പക്ഷേ ഗൗർമോഹന്റെ തന്റെ മകനെ പുറത്തേക്ക് വിടില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് അവിടെ തന്നെ കൽക്കട്ടയിലുള്ള ഏറ്റവും പ്രശസ്തമായ കോളേജിൽ അദ്ദേഹത്തിന് സീറ്റ് വാങ്ങിച്ചു കൊടുക്കുന്നു. അങ്ങനെ അദ്ദേഹം അവിടെ പഠിക്കുന്ന സമയത്ത് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂട്ടുകാരും എല്ലാവരും ചേർന്ന് ഒരു ചൈതന്യ മഹാപ്രഭുവിന്റെ ഡ്രാമ കളിക്കുന്നു. 1 വർഷത്തോളം അവർ പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഈ നാടകം കളിക്കുന്നത്. ആ നാടകത്തിൽ പ്രഭുപാദരുടെ വേഷം എന്തായിരുന്നു? അദ്വൈത ആചാര്യയുടെ വേഷമായിരുന്നു പ്രഭുപാദർ. അപ്പോൾ ആ നാടകം കളിക്കുന്ന സമയത്ത് പ്രഭുപാദ എല്ലാവരെയും നോക്കിയപ്പോൾ എല്ലാവരും ഇരുന്ന് വിങ്ങി വിങ്ങി കരയുന്നതായിട്ടാണ് കണ്ടത്. അത്രമാത്രം ഇവരുടെ ആ നാടകം കണ്ടിട്ട് എല്ലാവരും ഇമോഷണലായി, എല്ലാവരും വളരെയധികം ആ നാടകവുമായിട്ട് ചേർന്ന് പോയി. അത്രമാത്രം ഭംഗിയായിട്ട് എല്ലാവരും അഭിനയിച്ചു എന്ന് പറയുന്നു. ആ സമയത്ത് അദ്ദേഹം കോളേജിൽ ചേർന്നതോടുകൂടി അദ്ദേഹം ആരാധിച്ചിരുന്ന വിഗ്രഹങ്ങളെ, രാധാകൃഷ്ണ വിഗ്രഹങ്ങളെ ആരാധിക്കുവാൻ വീട്ടിൽ ആരുമില്ലാതായപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുന്നു? അതിനിടയ്ക്ക് അദ്ദേഹത്തിന്റെ അമ്മയും 16 വയസ്സും, ഇദ്ദേഹത്തിന് 16 വയസ്സായപ്പോൾ അദ്ദേഹത്തിന്റെ അമ്മ മരിച്ചു പോകുകയുണ്ടായി. അമ്മയുടെ പേര് രജനി. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വിഗ്രഹങ്ങളെ പൂജിക്കുവാൻ ആരുമില്ലാതായി. ഇദ്ദേഹം കോളേജിലേക്കെല്ലാം പോയിരുന്നത് കൊണ്ട്. അതുകൊണ്ട് പ്രഭുപാദ എന്ത് ചെയ്തു? ആ സമയത്ത് തന്റെ രാധാകൃഷ്ണ വിഗ്രഹങ്ങളെ ഒരു ബോക്സിനുള്ളിലാക്കിയിട്ട് അടച്ചു വെക്കുന്നു. കാരണം ഭഗവാനെ നമ്മൾ നമ്മുടെ വീട്ടിൽ പൂജാമുറിയിൽ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ ദിവസവും നമ്മൾ ആ ഭഗവാന് ആരത്തി, ആഹാരം, നിവേദ്യം ഇതെല്ലാം അർപ്പിക്കണം, പൂജയെല്ലാം ചെയ്യണം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഒരു ബോക്സിൽ ബന്ദവസ്ഥായിട്ട് വെക്കണം. അങ്ങനെ പ്രഭുപാദ തനിക്ക് ആരാധിക്കാൻ സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിഗ്രഹങ്ങളെ ഒരു ബോക്സിനുള്ളിൽ ബന്ദവസ്ഥായിട്ട് വെച്ചു. പക്ഷേ ഒരു ദിവസം അദ്ദേഹത്തിന് രാത്രിയിൽ സ്വപ്നം തോന്നുന്നു. ആരാണ്? ഭഗവാൻ കൃഷ്ണൻ സ്വയം വന്നിട്ട് പറയുകയാണ്, എന്തിനാണ് നീ ഞങ്ങളെ ബോക്സിനുള്ളിൽ വെച്ചിരിക്കുന്നത്? ഞങ്ങളെ പതിവ് പോലെ ആരാധിക്കാൻ ആരംഭിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ പറയുന്നതായിട്ട് അഭയചരണിന് തോന്നുന്നു. അത് കണ്ടതോടുകൂടി, ആ സ്വപ്നം വന്നതോടുകൂടി അഭയചരണിന് വല്ലാതെ വിഷമമായി. ഞാൻ എന്റെ വിഗ്രഹങ്ങളെ എന്തിനാണ്
ഇങ്ങനെ അടച്ചു വെച്ചത് എന്നുള്ള തോന്നലുണ്ടായി. അന്ന് മുതൽ അദ്ദേഹം വീണ്ടും ആ രാധാകൃഷ്ണ ആരാധന വീണ്ടും തുടങ്ങുകയുണ്ടായി. ആ സമയത്ത് നമ്മുടെ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയമാണ്. സുഭാഷ് ചന്ദ്രബോസ് ഇറങ്ങിയിരിക്കുന്നു. സുഭാഷ് ചന്ദ്രബോസ് എല്ലാവരോടും അദ്ദേഹത്തിന്റെ ആർമിയിൽ ചേരാൻ പറയുന്നു. എല്ലാവരും സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടണം എന്നുള്ള സുഭാഷ് ചന്ദ്രബോസിന്റെ പ്രസംഗം, ഗാന്ധിജിയുടെ പ്രസംഗം, ഇതെല്ലാം അഭയചരണിനെ വല്ലാതെ സ്വാധീനിച്ചു. സ്വാതന്ത്ര്യം കിട്ടിയില്ലെങ്കിൽ നമുക്ക് വേറെ രക്ഷയില്ല എന്നുള്ള ചിന്തയായി അദ്ദേഹത്തിന്റെ ഉള്ളിൽ. അങ്ങനെ അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി അദ്ദേഹവും പ്രയാസപ്പെടുകയാണ്. അങ്ങനെ ആ സമയത്ത് അദ്ദേഹം വിവാഹവും കഴിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. രാധാറാണി ദത്ത എന്നുള്ള ഒരു പെൺകുട്ടിയെ അദ്ദേഹം വിവാഹം കഴിക്കുന്നു. ആ വിവാഹം കഴിച്ചതിന് ശേഷം പക്ഷെ അദ്ദേഹം എന്ത് ചെയ്യുന്നു? അദ്ദേഹം ആ സമയത്ത് പോസ്റ്റൽ വഴി BA പാസ്സായതായിട്ട് റിപ്പോർട്ട് എല്ലാം വരുന്നു. പക്ഷെ ഇദ്ദേഹം തന്റെ ഡിഗ്രിയെ കളയുന്നു. കാരണം ആ സമയത്ത് ക്വിറ്റ് ഇന്ത്യ എന്നുള്ള ഒരു മൂവ്മെന്റ് എല്ലാ ദിക്കിലും നടന്നുകൊണ്ടിരുന്നത് പോലെ ഇദ്ദേഹവും ഫോറിൻ യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ഡിഗ്രിയാണ് ഇദ്ദേഹത്തിന് ലഭിച്ചത്. സ്കോട്ടിഷ് യൂണിവേഴ്സിറ്റിയുടെ. തനിക്ക് ആ ഡിഗ്രി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ ഡിഗ്രി വലിച്ചെറിയുന്നു, ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിൽ ഏർപ്പെട്ടുകൊണ്ട്. അങ്ങനെ അഭയചരൺ അപ്പോൾ പക്ഷെ അദ്ദേഹത്തിന് ഡിഗ്രി എല്ലാം കളഞ്ഞെങ്കിലും ജോലിയില്ല, വിവാഹം കഴിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിന്റെ അച്ഛൻ ഒരു ഫ്രണ്ടിനെ കണ്ടുമുട്ടിയിട്ട് ഇദ്ദേഹത്തിന് ഒരു ജോലി കൊടുക്കണമെന്ന് പറയുന്നു. അങ്ങനെ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ മാനേജരായിട്ട് അദ്ദേഹത്തിന് ഉടനടി ജോലി കിട്ടുകയാണ്. ആ സമയത്താണ് അദ്ദേഹം അഭയചരൺ തന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി ഠാക്കൂറിനെ കണ്ടുമുട്ടുന്നത് കൽക്കട്ടയിൽ വെച്ച്. എങ്ങനെയാണത്? അഭയചരണിന്റെ സുഹൃത്തായിരുന്നു നരേന്ദ്രനാഥ മുല്ലിക് എന്നുള്ള വ്യക്തി. അദ്ദേഹം ഒരു ദിവസം വന്നിട്ട് അഭയചരണിനെ, ഇവിടെ ഒരു സാധു വന്നിട്ടുണ്ട്, അദ്ദേഹത്തെ കാണാൻ പോകണം, അദ്ദേഹം ഒരു വൈഷ്ണവനാണ്, മായാപൂരിൽ നിന്ന് വന്നിരിക്കുകയാണ്, അദ്ദേഹത്തെ കാണാൻ പോകണം എന്ന് പറഞ്ഞ് നിർബന്ധിച്ചു കൊണ്ടുപോയി. കാരണം അഭയചരണിന് അപ്പോൾ ആ സമയത്ത് സ്പിരിച്വലായിട്ട് അത്രയധികം ആ ഒരു തീരുമാനമെടുക്കാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നില്ല. കാരണം ക്വിറ്റ് ഇന്ത്യയും സുഭാഷ് ചന്ദ്രബോസിന്റെ പ്രസംഗവും എല്ലാം കേട്ടിട്ട് ഭാരതത്തെ മോചിപ്പിക്കണം എന്നുള്ള, സ്വാതന്ത്ര്യം ലഭിക്കണം എന്നുള്ള ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഇദ്ദേഹത്തെ കാണുവാൻ, അതായത് തന്റെ ഈ സ്വാമിയെ കാണുവാനായിട്ട് വിസമ്മതിച്ചു. എങ്കിലും നരേന്ദ്രനാഥ് നിർബന്ധിച്ച് അദ്ദേഹത്തെ ആ ആശ്രമത്തിലേക്ക്, ഗൗഡീയ മഠത്തിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ അവർ രണ്ടുപേരും കയറി ചെല്ലുമ്പോൾ തന്നെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അവിടെ കുറെ പേരോട് പ്രഭാഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർ അവിടെ പോകുന്നതും ഇവർക്ക് വൈഷ്ണവ സമ്പ്രദായം അറിയാകുന്നത് കൊണ്ട് നേരിട്ട് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിനെ നമസ്കരിക്കുന്നു. എന്നിട്ട് അവിടെ ഒരിടത്ത് ഇരിക്കാൻ പോകുമ്പോൾ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ഇവരെ രണ്ടുപേരെയും കണ്ട വഴിക്ക് ആദ്യമായിട്ട് പറഞ്ഞത് എന്താണ്? നിങ്ങൾ രണ്ടുപേരും, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള നിങ്ങൾ രണ്ടുപേരും, നിങ്ങൾക്ക് എന്തുകൊണ്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രഭാഷണങ്ങളെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ടീച്ചിങ്ങുകളെ എന്തുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് അത് പ്രചരിപ്പിച്ചുകൂടാ എന്നാണ് അദ്ദേഹം ആദ്യമായിട്ട് ഇവരോട് ചോദിക്കുന്നത്. അപ്പോൾ അഭയചരണിനോട് ആദ്യമായിട്ട് കണ്ടുമുട്ടിയ വഴി ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ, അദ്ദേഹത്തിന്റെ ഗുരു, ആവശ്യപ്പെടുന്നത് അഭ്യസ്ത വിദ്യരായിട്ടുള്ള നിങ്ങൾക്ക് എന്തുകൊണ്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ ടീച്ചിങ്സ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാഠങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ, ഇംഗ്ലീഷിൽ പറഞ്ഞു കൊടുക്കാൻ സാധ്യമല്ല എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ പക്ഷേ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന അഭയചരൺ എന്തു പറഞ്ഞു? നമുക്ക് ആദ്യം വേണ്ടത് സ്വാതന്ത്ര്യമല്ലേ? ബ്രിട്ടീഷുകാർ ഇവിടെ നമ്മളെ ഭരിക്കുമ്പോൾ അവർ നമ്മളെ ഇതുപോലെയുള്ള ആധ്യാത്മിക കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ വിടുമോ? അത് നമുക്ക് ആദ്യം സ്വാതന്ത്ര്യം കിട്ടിയിട്ട് വേണ്ടേ ഇതെല്ലാം പ്രചരിപ്പിക്കാൻ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. പക്ഷേ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ വളരെ സീരിയസ് ആയിരുന്നു. അദ്ദേഹം പറഞ്ഞു, സ്വാതന്ത്ര്യമെല്ലാം കാത്തിരിക്കാം, സ്വാതന്ത്ര്യം പിന്നെ കിട്ടിയാലും മതി, പക്ഷേ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്, അതിന് വെയിറ്റ് ചെയ്യാൻ സാധ്യമല്ല എന്നാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറയുന്നത്.
ഇത് കേട്ടപ്പോൾ അഭയചരണന് വളരെയധികം ആശ്ചര്യമായി. ഇതാരാണ് ഇങ്ങനെ പറയുന്നത്? കൃഷ്ണാവബോധം, ഭക്തിപ്രസ്ഥാനം പ്രചരിപ്പിക്കേണ്ടതാണ് അത്യാവശ്യം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയില്ലെങ്കിലും വിരോധമില്ല എന്നുള്ള മട്ടിലുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ പ്രസ്താവന ഇദ്ദേഹത്തിന് വളരെയധികം ആശ്ചര്യമായിട്ട് തോന്നി. ഒരാൾ എങ്ങനെയാണ് ഇതെല്ലാം ഇങ്ങനെ ഓപ്പൺ ആയിട്ട് പറയുക? അപ്പോൾ അഭയചരണിന് തിരിച്ച് പറയാനായിട്ട് വാക്കുകളൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് അദ്ദേഹം മിണ്ടാണ്ടേയിരുന്നു. എന്താണ് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലായില്ല. അപ്പോൾ പ്രഭുപാദ പിന്നീട് ഒരു ക്ലാസ്സിൽ വെച്ച് പറയാണ്, ഞാൻ ഒരു വൈഷ്ണവ ഫാമിലിയിൽ നിന്ന് വന്ന ആളാണ്. അതുകൊണ്ട് പ്രീച്ചിങ്ങിനെ കുറിച്ച്, അതായത് ഭഗവാന്റെ ഭക്തിയുത സേവനത്തെ കുറിച്ചുള്ള പ്രീച്ചിങ്, അത് എനിക്ക് വളരെയധികം ഇഷ്ടമായി. എങ്കിലും അദ്ദേഹം എല്ലാവരോടും ഒരുമിച്ച് പറയുകയാണെങ്കിലും എന്നോട് നേരിട്ട് സംസാരിക്കുന്നത് പോലെ അദ്ദേഹത്തിന് തോന്നി, അതായത് അഭയചരണന് തോന്നി. അതുകൂടാതെ എന്തുകൊണ്ടാണ് കൃഷ്ണാവബോധം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് എന്ന് അദ്ദേഹം എല്ലാവരോടും പറയുന്നത് എനിക്ക് വളരെയധികം കൺവിൻസിങ് ആയിട്ട് തോന്നി. അദ്ദേഹത്തെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയുണ്ടായി. അദ്ദേഹം വളരെയധികം ഒരു റിലീജിയസ് മാനായിട്ട്, ഒരു ആചാര്യനായിട്ട് അദ്ദേഹത്തിന് തോന്നി എന്ന് പ്രഭുപാദ പിന്നീട് പറയുകയുണ്ടായി. അപ്പോൾ അഭയചരണിന് അദ്ദേഹത്തെ വളരെയധികം, അതായത് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിനെ വളരെയധികം ഇഷ്ടമായി. ആ സമയത്ത് തന്നെ അദ്ദേഹത്തെ തന്റെ ഗുരുവായിട്ട്, മനസ്സിൽ ഗുരുവായിട്ട് സ്വീകരിക്കുകയുണ്ടായി. ഒഫീഷ്യലായിട്ടല്ല, മനസ്സിൽ അദ്ദേഹം ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിനെ ഗുരുവായിട്ട് സ്വീകരിക്കുന്നു. അതിനുശേഷം 1930 അദ്ദേഹത്തിന്റെ അച്ഛൻ പിന്നീട് മരിച്ചു പോകുന്നു. കൂടാതെ ആദ്യത്തെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറുമായിട്ടുള്ള ആദ്യത്തെ മീറ്റിംഗിന് ശേഷം അഭയചരൺ എന്ത് ചെയ്യുന്നു? കൽക്കട്ടയിൽ നിന്ന് പിന്നീട് അലഹാബാദിലേക്ക് അവിടേക്ക് താമസം മാറ്റുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു ദിവസം അദ്ദേഹം മനസ്സിലാക്കിയത്, ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ഒരു തവണ മധുര വൃന്ദാവൻ പര്യടനത്തിന് പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇദ്ദേഹവും ഒരുമിച്ച് പോകുന്നു. അദ്ദേഹം ഒരു ദിവസം കാശിയിൽ വെച്ച് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിനെ കണ്ടുമുട്ടുകയാണ്. അവിടെ വെച്ച് അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളെല്ലാം വീണ്ടും കേൾക്കുന്നു. അങ്ങനെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറുമായിട്ട് കൂടുതൽ അടുക്കുകയാണ് പ്രഭുപാദ. 1932 അദ്ദേഹം അഭയചരണിനെ ദീക്ഷ കൊടുക്കുന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ പേര് എന്ത് മാറ്റുന്നു? അഭയചരൺ എന്നുള്ളതിനോടൊപ്പം അരവിന്ദ എന്നുള്ള അതായത് ലോട്ടസ് എന്നുള്ള ഒരു പേരും കൂടെ ചേർത്ത് അഭയചരണാരവിന്ദ എന്നുള്ള പേര് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദർക്ക് കൊടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ 1932 പ്രഭുപാദരുടെ ആദ്യത്തെ ഹരിനാമ ദീക്ഷ. ആ ഹരിനാമ ദീക്ഷയോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ബ്രാഹ്മണിക്കൽ ദീക്ഷയും, അതായത് വിഗ്രഹങ്ങളെ ആരാധിക്കാനുള്ള രണ്ടാമത്തെ ദീക്ഷയും ഒരുമിച്ച് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ കൊടുക്കുന്നു. അപ്പോൾ ഒറ്റയടിക്ക് 2 ദീക്ഷയും അദ്ദേഹത്തിന് കിട്ടുന്നു. സാധാരണയായിട്ട് ഹരിനാമ ദീക്ഷ എടുത്തതിന് ശേഷം ഒരു സെക്കൻഡ് ഇനീഷ്യേഷന് കുറച്ച് സമയം എടുക്കും. 6 മാസമാണെങ്കിലും കഴിഞ്ഞിട്ടേ സെക്കൻഡ് ഇനീഷ്യേഷൻ കൊടുക്കാറുള്ളൂ. പക്ഷേ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ 2 ദീക്ഷയും ഒരുമിച്ച് അഭയചരണിന് കൊടുക്കുന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ പേര് അഭയചരണാരവിന്ദ എന്ന് ആക്കി മാറ്റുന്നു. അങ്ങനെ അഭയചരണാരവിന്ദ അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിന്റെ ബിസിനസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ്. അദ്ദേഹം അലഹാബാദിൽ ഒരു ബിസിനസ്, അതായത് അദ്ദേഹം ഒരു ഫാർമസിയുടെ ഏജൻസി എടുക്കുന്നു, മരുന്നുകളെല്ലാം വിൽക്കുന്ന ഏജൻസി. അങ്ങനെ അദ്ദേഹം അതിലെല്ലാം ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹം ഫാക്ടറി, തന്റേതായിട്ടുള്ള സ്വന്തം ഫാക്ടറി തുടങ്ങാനായിട്ട് അദ്ദേഹം തീരുമാനിക്കുന്നു. ആ സമയത്താണ് അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ആദ്യത്തെ അദ്ദേഹത്തിന്റെ ആവിർഭാവ ദിനത്തിൽ നമ്മൾ വ്യാസപൂജ പ്രസന്റേഷൻ ചെയ്യും. അതുപോലെ പ്രഭുപാദ ആദ്യമായിട്ട് 1935 ഫെബ്രുവരി 25 അദ്ദേഹം ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ
62ാമത്തെ ബർത്ത്ഡേ ആ സമയത്ത് അദ്ദേഹം വ്യാസപൂജ ഓഫറിംഗ് കൊടുക്കുന്നു. അദ്ദേഹം അതിന് വേണ്ടിയിട്ട് ഒരു പോയം ഉണ്ടാക്കുന്നു. അതൊക്കെ വായിച്ചു കേട്ടിട്ട് അദ്ദേഹത്തിന് വളരെയധികം, അദ്ദേഹത്തിന്റെ ഗുരുവിന് വളരെയധികം സന്തോഷമുണ്ടാകുന്നു. അങ്ങനെ അഭയചരണാരവിന്ദ തന്റെ ഗുരുവിനെ ആദ്യമായിട്ട് സന്തോഷപ്പെടുത്തി എന്നുള്ള കാര്യമാണ്. കാരണം ഗുരുവിനെ നമ്മൾ ദീക്ഷയെടുത്താൽ മാത്രം പോരാ, അദ്ദേഹത്തിന് സന്തോഷമാകുന്ന വിധത്തിലുള്ള പ്രവൃത്തികളും നമ്മൾ ചെയ്യേണ്ടതാണ്. അങ്ങനെ അഭയചരൺ ആദ്യമായിട്ട് തന്റെ ഗുരുവിന് സന്തോഷമാകുന്ന ആ കാര്യങ്ങളെല്ലാം ചെയ്യുകയാണ്. അപ്പൊ ബോംബെയിൽ 1935 ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അദ്ദേഹം അവിടെ ഡീറ്റി വർഷിപ്പിന്, അതായത് അവിടെ ഒരു അമ്പലം തുറക്കുവാനായിട്ട് അദ്ദേഹം വരുന്നു. ആ സമയത്ത് വീണ്ടും അഭയചരൺ അദ്ദേഹത്തെ കാണുവാനായിട്ട് പോകുകയാണ്. പിന്നീട് 35 വൃന്ദാവനത്തിൽ വെച്ച് വൃന്ദാവനത്തിൽ രാധാകുണ്ഡ, ശ്യാമകുണ്ഡ എന്നീ 2 കുണ്ഡങ്ങളുണ്ട്. അതിന്റെ അരികിൽ വെച്ച് വീണ്ടും അഭയചരണാരവിന്ദ തന്റെ ഗുരുവിനെ കണ്ടുമുട്ടുന്നു. അവിടെ വെച്ച് 2ാമത്തെ ഇൻസ്ട്രക്ഷൻ തന്റെ ഗുരു അഭയചരണാരവിന്ദയ്ക്ക് കൊടുക്കുന്നു. എന്താണത്? ആദ്യത്തെ ഇൻസ്ട്രക്ഷൻ, നിങ്ങൾ അഭ്യസ്ത വിദ്യർ, നിങ്ങൾക്ക് എന്തുകൊണ്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ ടീച്ചിങ്സുകളെ നിങ്ങൾക്ക് എന്തുകൊണ്ട് പാശ്ചാത്യ രാജ്യങ്ങളിൽ പ്രചരിപ്പിച്ചുകൂടാ എന്ന് ചോദിക്കുന്നു. 2ാമതായിട്ട് വൃന്ദാവനത്തിലെ രാധാകുണ്ഡ തീരത്ത് വെച്ചുകൊണ്ട് അദ്ദേഹം ചോദിക്കുന്നത്, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കയ്യിൽ കുറച്ച് കാശ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ പുസ്തകം പ്രിന്റ് ചെയ്യണം എന്ന് പറയുന്നു. എന്താണ് പുസ്തകം പ്രിന്റ് ചെയ്യാനുള്ളത്? ആധ്യാത്മികമായ കാര്യങ്ങളെ കുറിച്ചുള്ള, ഭഗവാനെ കുറിച്ചുള്ള, ഭഗവാന്റെ ഭക്തിയെ കുറിച്ചുള്ള, ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചുള്ള കാര്യങ്ങൾ എഴുതി ഉണ്ടാക്കിയിട്ട് പുസ്തകം പ്രിന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഭാഗവതം, ഭഗവത്ഗീത മുതലായവയെല്ലാം ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേഷൻ ചെയ്യുക. അങ്ങനെ ഇഫ് യു എവർ ഗെറ്റ് മണി പ്രിന്റ് ബുക്സ് എന്നുള്ള വിധത്തിൽ എന്ന് അദ്ദേഹം തന്റെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അഭയചരണാരവിന്ദയോട് ഉപദേശിക്കുന്നു. അപ്പോൾ അങ്ങനെ അദ്ദേഹം അത് പറഞ്ഞുകൊണ്ട് അന്നത്തെ ആ രാധാകുണ്ഡത്തിന്റെ തീരത്ത് വെച്ചാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അപ്പോൾ പ്രഭുപാദ അതിന് റിപ്ലൈ ഒന്നും പറയുന്നില്ല, അദ്ദേഹത്തോട് വേറൊന്നും തന്നെ ചോദിക്കുന്നില്ല. പക്ഷെ ഒരേ ഒരു കാര്യം അദ്ദേഹം തന്റെ ഗുരുവിനോട് ചോദിച്ചത്, ഞാൻ എങ്ങനെയാണ് അങ്ങയെ സേവിക്കേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. പ്രഭുപാദ തന്റെ ഗുരുവിനോട് ഒരേ ഒരു കാര്യം മാത്രമാണ് ചോദിക്കുന്നത്, അതായത് ഞാൻ എങ്ങനെ അങ്ങയെ സേവിക്കണം. അതായത് ഗുരുവിനെ സേവിച്ച് നമ്മൾ അദ്ദേഹത്തെ സന്തോഷിപ്പിക്കേണ്ടത് ശിഷ്യന്റെ കടമയാണ്. അപ്പോൾ ഗുരുവിന് നമ്മിൽ നിന്ന് എന്താണ് ആവശ്യമുള്ളത് അതാണ് നമ്മൾ അറിയേണ്ടത്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ചോദിക്കുന്നു ഗുരുവിനോട്, എങ്ങനെയാണ് ഞാൻ അങ്ങയെ സേവിക്കേണ്ടത്. അപ്പോൾ 2 ആഴ്ച കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് അതിന്റെ റിപ്ലൈ കിട്ടുന്നു അദ്ദേഹത്തിന്റെ അടുക്കലേക്ക്. എന്താണത്? ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറയുന്നത്, എനിക്ക് ഉറപ്പുണ്ട്, എന്താ, നിങ്ങൾക്ക് നിങ്ങളുടെ ആർഗ്യുമെന്റ്സ്, നിങ്ങളുടെ ചിന്താഗതി എല്ലാം നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ പബ്ലിഷ് ചെയ്യാൻ സാധിക്കും. ഇംഗ്ലീഷ് സംസാരിക്കുന്ന ജനങ്ങളിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്താഗതി എത്തിക്കാൻ സാധിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ചിന്താഗതി ഇംഗ്ലീഷിലേക്ക് എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം പറഞ്ഞു, ഇംഗ്ലീഷിൽ നിങ്ങൾ ടീച്ചിങ് ചെയ്യാനായിട്ട് തുടങ്ങണം. ചൈതന്യ മഹാപ്രഭുവിന്റെ ടീച്ചിങ്സിനെ നിങ്ങൾ ഇംഗ്ലീഷിലേക്ക് മാറ്റി അത് ഇംഗ്ലീഷിൽ എല്ലാവർക്കും പ്രഭാഷണം അല്ലെങ്കിൽ പ്രചാരം ചെയ്യാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കണം എന്ന് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദരുടെ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഒരേ ഒരു കാര്യം അദ്ദേഹം ആവശ്യപ്പെടുന്നത്. അതിനുശേഷം 1937 ജനുവരി 1 ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ഈഹലോകം വിട്ട് അദ്ദേഹം സമാധിയാകും. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഗൗഡീയ മഠത്തിന് കുറച്ച് തകർച്ചകളെല്ലാം ഉണ്ടാകുന്നു. എങ്കിലും പ്രഭുപാദ അതിലൊന്നും ഇൻവോൾവ് ആകുന്നില്ല. അദ്ദേഹം എന്ത് ചെയ്യുന്നു? അദ്ദേഹം പിന്നീട് അദ്ദേഹം ഒരു മാഗസീൻ, തന്റെ ഗുരു നിർദ്ദേശിച്ചതുപോലെ ഒരു മാഗസീൻ തുടങ്ങുകയാണ്. ബാക്ക് ടു ഗോഡ് ഹെഡ് എന്ന് പേരിട്ടുകൊണ്ട് ഒരു മാഗസീൻ അദ്ദേഹം തയ്യാറാക്കുന്നു. അത്
ദിവസവും അദ്ദേഹം സ്വന്തമായിട്ട് ടൈപ്പ് ചെയ്ത് അതിന്റെ ലേഖനങ്ങളെല്ലാം പ്രഭുപാദ സ്വയം ഉണ്ടാക്കിയിട്ട് സ്വയം അത് ടൈപ്പ് ചെയ്തിട്ട് സ്വയം അത് പ്രിന്റിംഗ് പ്രസ്സിലേക്ക് കൊണ്ടുപോയി ഒരു മാഗസീൻ ആക്കിയിട്ട് അദ്ദേഹം സ്വയം അത് വിൽക്കാനായിട്ട് മറ്റുള്ളവരിലേക്ക് എല്ലാം കൊടുക്കാനായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ അതും അദ്ദേഹം സ്വയം ചെയ്യുമായിരുന്നു. വേറെ ആരും അദ്ദേഹത്തിന് സഹായത്തിന് ഉണ്ടായിരുന്നില്ല. അദ്ദേഹം സ്വയം ഈ കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹം നടത്തുമായിരുന്നു. അങ്ങനെ ആ ബാക്ക് ടു ഗോഡ് ഹെഡ് മാഗസിന്റെ ലോഗോ എന്തായിരുന്നു? ഗോഡ് ഹെഡ് ഈസ് ലൈറ്റ്, നെസയൻസ് ഈസ് ഡാർക്ക്നെസ്. അതായത് ഈശ്വരൻ വെളിച്ചമാണ്, പിന്നെയോ അജ്ഞാനമാണ് തമസ് എന്നുള്ള ആ ഒരു ലോഗോയായിരുന്നു അതിനുണ്ടായിരുന്നത്. വേർ there is Godhead, there is no nescience. എവിടെ ഈശ്വരനുണ്ടോ അവിടെ അജ്ഞാനമില്ല എന്നുള്ള ഒരു ലോഗോ വെച്ചുകൊണ്ട് ബാക്ക് ടു ഗോഡ് ഹെഡ് മാഗസിൻ അദ്ദേഹം പബ്ലിഷ് ചെയ്യാനായിട്ട് ആരംഭിക്കുന്നു. ഇപ്പോഴും ഇസ്കോണിൽ ആ മാഗസിൻ ഇപ്പോഴും പ്രചാരത്തിലുണ്ട്. ഇപ്പോഴും അത് അവർ നിർത്തിയിട്ടില്ല. അത് കണ്ടമാനം അത് വളരെ നല്ലവണ്ണം ചെലവായിട്ടും പോകുന്നുണ്ട്. ആദ്യമായിട്ട് ഇന്ത്യയിൽ വെച്ച് 1950 അദ്ദേഹം അഭയചരൺ ഇവിടെ ഒരു വേൾഡ് വൈഡ് സ്പിരിച്വൽ ഓർഗനൈസേഷൻ തുടങ്ങാനായിട്ട് പരിപാടിയിട്ടു. അതിനു വേണ്ടിയിട്ട് ഝാൻസിയിലാണ് അദ്ദേഹം ലീഗ് ഓഫ് ഡിവോട്ടീസ് എന്നുള്ള പേരിൽ 1950 ഒരു ഓർഗനൈസേഷൻ, നമ്മുടെ ഇസ്കോൺ പോലെ തന്നെ ഒരു ഓർഗനൈസേഷൻ തുടങ്ങാനായിട്ട് ഇന്ത്യയിൽ ആരംഭിക്കാനായിട്ട് അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഡിസൈപ്പിൾ ആയിരുന്നു, ശിഷ്യനായിരുന്നു ആചാര്യ പ്രഭാകർ എന്നുള്ള വ്യക്തി. പക്ഷെ എന്ത് സംഭവിച്ചു? ഒരുപാട് പേർ ഇതിനോട് സഹകരിച്ചുവെങ്കിലും ആരും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരാകുവാൻ കൂട്ടാക്കുന്നില്ല. ആരും പെർമനന്റ് ആയിട്ട് ഇതിനു വേണ്ടിയിട്ട് അദ്ദേഹത്തെ സഹായിക്കാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ 1-2 വർഷം അദ്ദേഹം പരിശ്രമിച്ചു. പക്ഷേ ഇന്ത്യയിൽ ആരും തന്നെ ഇതിനു വേണ്ടിയിട്ട് അദ്ദേഹത്തോടൊപ്പം ചേർന്ന് ഒരു സ്പിരിച്വൽ ഓർഗനൈസേഷൻ നടത്തിക്കൊണ്ടു പോകാനായിട്ട് തയ്യാറായില്ല. അങ്ങനെ ആ സംരംഭം പരാജയപ്പെടുത്തു പോകുന്നു. അതിനോടുകൂടി തന്നെ തന്റെ ഭാര്യയെയും കുട്ടികളെയും അദ്ദേഹം വിട്ടിട്ട് വാനപ്രസ്ഥ ആശ്രമത്തിലേക്ക് വരുന്നു. അങ്ങനെ അതിന് കാരണവുമുണ്ട്. കാരണം പ്രഭുപാദ ഈ മാഗസിന് വേണ്ടിയിട്ട് ഒരുപാട് ലേഖനങ്ങളെല്ലാം ഉണ്ടാക്കി എഴുതി വെക്കുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ബിസിനസ് നഷ്ടമായി. അദ്ദേഹത്തിന്റെ കയ്യിൽ ജീവിതത്തിന് വേണ്ടിയിട്ട് അധികം കാശൊന്നും ഉണ്ടായില്ല. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഒരു ദിവസം വീട്ടിൽ ചായപ്പൊടി ഉണ്ടായിരുന്നില്ല. പ്രഭുപാദ പുറത്തു പോയിട്ട് വന്നു നോക്കുമ്പോൾ താൻ എഴുതി വെച്ചിരുന്ന ലേഖനങ്ങൾ ഒന്നും തന്നെ കാണുന്നില്ല, ആ പേപ്പറുകൾ ഒന്നും തന്നെ കാണുന്നില്ല. അപ്പോൾ തന്റെ ഭാര്യയോട് ചോദിച്ചു, താൻ ഇവിടെ വെച്ചിരുന്ന പേപ്പറുകളെല്ലാം എവിടെ പോയി എന്ന് ചോദിച്ചപ്പോൾ, വീട്ടിൽ ചായ ഉണ്ടായിരുന്നില്ല, ആ ചായപ്പൊടി വാങ്ങാനായിട്ട് ഞാൻ ഈ പേപ്പറുകളെല്ലാം വിറ്റു എന്ന് പറഞ്ഞു. അത് കേട്ടതും പ്രഭുപാദർക്ക് ഷോക്കായി പോയി. കാരണം സ്വന്തം ഭാര്യ താൻ എഴുതി വെച്ചിരുന്ന തന്റെ ജീവിതമായിരുന്ന ആ സ്പിരിച്വൽ ലേഖനങ്ങളെ എല്ലാം എടുത്ത് വിറ്റുകളഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ, നിനക്ക് ചായയാണോ വലുത് അല്ല ഞാനാണോ എന്ന് ചോദിച്ചപ്പോൾ ആ ഭാര്യ ഒന്നും പറയുന്നില്ല. കാരണം അവർക്ക് ചായ ഇല്ലാതെ ജീവിക്കാൻ സാധ്യമല്ല. അത് മനസ്സിലാക്കി പ്രഭുപാദ ആ വീട് വിട്ട്, ഇത് സമയമായി, തനിക്ക് ഇനി ഭഗവാന്റെ സേവനത്തിന് ഇറങ്ങേണ്ടുന്ന സമയമായി എന്ന് മനസ്സിലാക്കി, തന്റെ ഗുരുവിന്റെ നിർദ്ദേശങ്ങളെ അനുസരിക്കേണ്ടുന്ന സമയമായി എന്ന് മനസ്സിലാക്കി അദ്ദേഹം വീട് വിട്ട് ഇറങ്ങുന്നു. അപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ച് പിന്നീട് അദ്ദേഹം പറയുന്നത്, ഞാനിപ്പോൾ ആ സമയത്ത് അവിടെ നിന്ന് ഇറങ്ങിയില്ലെങ്കിൽ എന്നെ ആരും പുറത്തേക്കാക്കാനൊന്നും പോകുന്നില്ല. പക്ഷെ അത് ശരിയാണ്. പക്ഷേ ആരാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ തീരുമാനിക്കുക? ഇതെല്ലാം ശരിയാക്കുന്നത് ആരാണ്? അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? ആ വീട് വിട്ടു പോകുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ ഓഫീസ് ഉണ്ടായിരുന്ന സ്ഥലം അതും വേറെ ആളുകൾ എടുത്തുകൊണ്ടു പോകുന്നു. അതിന്റെ ഉടമസ്ഥന്മാർ അവരും അത് തിരിച്ചു പിടിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്റെ ഫാക്ടറി നഷ്ടമായി, ലോസ് വന്നിട്ട് അവിടെ തീ പിടിച്ച് ഫാക്ടറി മുഴുവൻ നഷ്ടമായി, അദ്ദേഹത്തിന്റെ ഓഫീസ് നഷ്ടമായി. വീട്ടിലാണെങ്കിലോ ഭാര്യ ഇങ്ങനെ പെരുമാറുന്നു. അങ്ങനെ അദ്ദേഹം മനസ്സിലാക്കി, ഭഗവാൻ
എല്ലാം എനിക്ക് വാനപ്രസ്ഥത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഭഗവാൻ ഒരുക്കിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം മധുരയിലേക്ക്, വൃന്ദാവൻ മധുരയിലേക്ക് അദ്ദേഹം യാത്രയാകുന്നു. അവിടെ പോയിട്ട് അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? അവിടെ അദ്ദേഹം ഗൗഡീയ പത്രിക എന്നുള്ള ഒരു പുസ്തകം അദ്ദേഹം എഡിറ്റ് ചെയ്യാനായിട്ട് ആരംഭിക്കുന്നു. അവിടെ കേശവ മഹാരാജാവിന്റെ റിക്വസ്റ്റ് അനുസരിച്ച്. പിന്നെ ഭക്തി സാരംഗ ഗോസ്വാമി എന്നുള്ള വ്യക്തിയെ അദ്ദേഹം സജ്ജന തോഷണി മാഗസീൻ അത് പ്രചരിപ്പിക്കാനായിട്ട് അദ്ദേഹം സഹായിച്ചു. പിന്നെ ഭക്തി സാരംഗ ഗോസ്വാമിയുടെ സെക്രട്ടറി രാമാനന്ദ, അദ്ദേഹം ഭക്തി വേദാന്ത പ്രഭുവിന് എല്ലാം അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ടൊരു ലെറ്റർ ഉണ്ടാക്കി. പക്ഷെ ഇദ്ദേഹം അത് നിരാകരിക്കുകയുണ്ടായി. അങ്ങനെ കുറച്ചു നാളുകൾ അവിടെയും ഇവിടെയും എല്ലാം താമസിച്ചതിന് ശേഷം അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിന് സ്വന്തമായിട്ട് താൻ ആഗ്രഹിച്ചതുപോലെ എല്ലാം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാകുന്നു. അങ്ങനെ അദ്ദേഹം ഡൽഹിയിലേക്ക് പോകുന്നു. അവിടെയാണ് പ്രിന്റിംഗ് പ്രസ് എല്ലാം ഉള്ളത്. മധുരയിൽ വൃന്ദാവനത്തിൽ പ്രിന്റിംഗ് പ്രസ് ഒന്നുമില്ല, അതെല്ലാം വില്ലേജ് ആണ്. അതുകൊണ്ട് അദ്ദേഹം മാഗസിനുകൾ ഉണ്ടാക്കിയാലും ഡൽഹി വരെ പോയിട്ട് പ്രിന്റ് ചെയ്യേണ്ടതായിട്ട് വന്നിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഡൽഹിയിലേക്ക് പോകുന്നു. അവിടെ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ അവരുടെ വീട്ടിലെല്ലാം താമസിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ മാഗസീൻ, ബാക്ക് ടു ഗോഡ്ഹെഡ് മാഗസീൻ അദ്ദേഹം പബ്ലിഷ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ 1956 അദ്ദേഹം ബാക്ക് ടു ഗോഡ്ഹെഡ് മാഗസീൻ വീണ്ടും പബ്ലിഷ് ചെയ്ത് പ്രസിദ്ധീകരിച്ച് അദ്ദേഹം എല്ലാവർക്കും കൊടുക്കാനായിട്ട് ആരംഭിച്ചു. തന്നെത്താനെ ലേഖനങ്ങൾ ഉണ്ടാക്കുന്നു, തന്നെത്താനെ പ്രൂഫ് റീഡിംഗ് ചെയ്യുന്നു. പിന്നീട് അത് പ്രിന്റ് ചെയ്തിട്ട് അദ്ദേഹം ആദ്യമായിട്ട് ആർക്ക് കൊടുത്തു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന് അദ്ദേഹം അതിന്റെ ഒരു കോപ്പി കൊടുക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ അദ്ദേഹം ചെയ്തു. അദ്ദേഹം രാജേന്ദ്ര പ്രസാദിന് ഇതിനെക്കുറിച്ചെല്ലാം വിശദീകരിച്ചെങ്കിലും അദ്ദേഹം അതിനെക്കുറിച്ച് ഒന്നും തന്നെ പറഞ്ഞില്ല. അങ്ങനെ അദ്ദേഹം അതിനു വേണ്ടിയിട്ട്, കാരണം കാശ് വേണം ഇതെല്ലാം പ്രിന്റ് ചെയ്യാനായിട്ട്, അത് അദ്ദേഹത്തിന് കയ്യിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അദ്ദേഹം വീണ്ടും എന്ത് ചെയ്തു? ആ സമയത്ത് ഒരു ബംഗാളി പോയം ഉണ്ടാക്കുന്നു, വൃന്ദാവന ഭജന എന്ന് പറഞ്ഞുകൊണ്ട്. അതിനുശേഷം അദ്ദേഹം വൃന്ദാവനത്തിലേക്ക് പോകുകയാണ് ചെയ്യുന്നത്. പിന്നെ 1959 അദ്ദേഹം ഭക്തി പ്രജ്ഞാന കേശവ മഹാരാജ എന്നിവരുടെ കയ്യിൽ നിന്ന് സന്യാസവും സ്വീകരിക്കുന്നു. ആദ്യം വാനപ്രസ്ഥം, പിന്നീട് ത്രിദണ്ഡി സന്യാസി, അദ്ദേഹം സന്യാസവും സ്വീകരിക്കുന്നു. അങ്ങനെ ഭക്തി വേദാന്ത സ്വാമി എന്നുള്ള പേര്, ആ ഒരു ടൈറ്റിൽ അദ്ദേഹത്തിന് അഭയചരണാരവിന്ദ ഭക്തി വേദാന്ത സ്വാമി എന്നുള്ള പേരായി പിന്നീട് പ്രഭുപാദയ്ക്ക് ലഭിക്കുന്നത്. ആ സമയത്തിനുള്ളിൽ 62-65 ഇടയ്ക്ക് അദ്ദേഹം ഭാഗവതം, ശ്രീമദ് ഭാഗവതം ഇംഗ്ലീഷിലേക്ക് 3 കാൻഡോ, ആദ്യത്തെ 3 സ്കന്ധങ്ങൾ അദ്ദേഹം ട്രാൻസ്ലേഷൻ ചെയ്യുകയുണ്ടായി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് അമേരിക്കയിലേക്ക്, അതായത് പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പോയി പ്രചാരം ചെയ്യണമെന്ന് തന്റെ ഗുരു പറഞ്ഞത്. അദ്ദേഹത്തിന് ആ സമയത്താണ് ആഗ്രഹം ഉണ്ടാകുന്നത്. അങ്ങനെ അദ്ദേഹം വിചാരിച്ചു, പാസ്പോർട്ട് എല്ലാം അദ്ദേഹം റെഡിയാക്കി വെക്കാനായിട്ട് അദ്ദേഹം തീരുമാനിക്കുന്നു. അപ്പോൾ ജപ്പാനിലെ ഒരു പ്രതിനിധി, ആ സമയത്ത് ഒരു ഒഫീഷ്യൽ അവിടേക്ക് വരികയുണ്ടായി. അപ്പോൾ അദ്ദേഹം ജപ്പാനിലേക്ക് പോകാനായിട്ട് ഇദ്ദേഹത്തെ വിളിക്കുന്നു. പക്ഷേ അത് ശരിയാകുന്നില്ല. അദ്ദേഹത്തിന് യാത്ര ചെയ്യാനുള്ള കാശ് ഇവിടെ നിന്നും കിട്ടിയില്ല. 1962 അദ്ദേഹം വൃന്ദാവനത്തിലേക്ക് സ്ഥിരതാമസമാക്കി മാറ്റുന്നു. അവിടെ രാധാ ദാമോദര എന്നുള്ള അമ്പലമുണ്ട്. അവിടെ ആ രാധാ ദാമോദര അമ്പലത്തിന്റെ സൈഡിൽ 2 റൂമുണ്ട്. അതിപ്പോഴും നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അവിടെ പ്രഭുപാദ ഇരുന്നു കൊണ്ട് അദ്ദേഹം രാപ്പകൽ ഈ ബാക്ക് ടു ഗോഡ്ഹെഡ് മാഗസീൻ, ഭാഗവത്ഗീത, ഭാഗവതം മുതലായവയെല്ലാം തർജ്ജമ ചെയ്യാനായിട്ട് അദ്ദേഹം ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ മുറിയിൽ ഇരുന്നു കൊണ്ട് പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ രൂപ ഗോസ്വാമിയുടെ ആ സമാധി കുടീരം, ഭജന കുടീരം അദ്ദേഹത്തിന് കാണുവാൻ സാധിക്കുമായിരുന്നു. അവിടെ ഇരുന്നു കൊണ്ട് അദ്ദേഹം എപ്പോഴും രൂപ ഗോസ്വാമിയെ, അദ്ദേഹത്തിന്റെ ഭജന കുടീരം നോക്കിക്കൊണ്ട് മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കും. അതായത് അദ്ദേഹത്തിന്റെ ഗുരു അദ്ദേഹത്തിന് ഒരു വലിയ ജോലിയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്.
ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഇടങ്ങളിൽ പോയിട്ട് ഭാഗവതം, ഭഗവത്ഗീത, ചൈതന്യ മഹാപ്രഭുവിന്റെ ടീച്ചിങ് അതെല്ലാം പ്രചരിപ്പിക്കണമെന്ന്. എങ്ങനെയാണ് സാധിക്കുന്നത്? കയ്യിൽ നയാ പൈസയില്ല, ആരും സഹായിക്കുന്നില്ല, ശിഷ്യന്മാരാരുമില്ല. എങ്ങനെയാണ് ഞാൻ എന്റെ ഗുരുവിന്റെ ആഗ്രഹത്തെ സഫലീകരിക്കുന്നത് എന്നുള്ള ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ആ സമയത്ത് അങ്ങനെ ഇതെല്ലാം ചെയ്തുകൊണ്ട്, ട്രാൻസ്ലേഷൻ എല്ലാം ചെയ്തുകൊണ്ട് അദ്ദേഹം ആ ദിക്കിൽ അങ്ങനെ ഇരിക്കുന്നതാണ്. അദ്ദേഹം ആദ്യമായിട്ട് പബ്ലിഷ് ചെയ്ത ഭാഗവതം, ശ്രീമദ് ഭാഗവതത്തിന്റെ 1, 2, 3 വോളിയം ഇവിടെ കാണാൻ സാധിക്കും. പ്രഭുപാദ തന്നെ ഇരുന്ന് എഴുതി പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങളാണ്. അപ്പോൾ അങ്ങനെ അത് കുറേശ്ശെ പബ്ലിഷ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എങ്കിലും ഒന്നും കൺക്ലൂഷൻ ആകുന്നില്ല, ഒന്നിനും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല അദ്ദേഹത്തിന്. അപ്പോൾ അദ്ദേഹം ഒരുപാട് പേരെ സമീപിച്ചു, ഒരുപാട് പേരോട് എംബസിയിലെല്ലാം സമീപിച്ച് അമേരിക്കയിലേക്കോ ലണ്ടനിലേക്കോ പോകാനായിട്ടുള്ള വിസ, ടിക്കറ്റ് ഇതെല്ലാം അപേക്ഷിച്ചുവെങ്കിലും ഒന്നും ശരിയാകുന്നില്ല. അദ്ദേഹം ആരെയെല്ലാം കണ്ടു എന്ന് ഇവിടെ കൊടുത്തിരിക്കുന്ന ഡോക്ടർ രാധാകൃഷ്ണനെ നേരിട്ട് കണ്ടിട്ട് അദ്ദേഹം അഭ്യർത്ഥിക്കുകയുണ്ടായി. പിന്നീട് US എംബസിയിൽ പോയിട്ട് അവിടെ പോയിട്ട് അദ്ദേഹം അമേരിക്കയിലേക്ക് പോകാനായിട്ട് അത് പരിശ്രമിച്ചു. പിന്നീട് ഇന്ത്യൻ വൈസ് പ്രസിഡന്റ് സാക്കിർ ഹുസൈനെ അദ്ദേഹം കാണുകയുണ്ടായി. ശ്രീമദ് ഭാഗവതം എല്ലാം അദ്ദേഹത്തിന് സമർപ്പിച്ചു. അങ്ങനെയെല്ലാം ചെയ്തെങ്കിലും അദ്ദേഹം പിന്നീട് ലാൽ ബഹദൂർ ശാസ്ത്രി പ്രൈം മിനിസ്റ്റർ ആയിരുന്ന സമയത്ത് 64-ൽ അദ്ദേഹത്തെ കാണുന്നു. ലാൽ ബഹദൂർ ശാസ്ത്രിയെ കണ്ടിട്ട് പ്രൈം മിനിസ്റ്റർക്ക് അദ്ദേഹം പിന്നീട് ഒരു ലെറ്റർ എഴുതുകയുണ്ടായി. അതായത് എന്താണ് അദ്ദേഹം പറയുന്നത്? ഭാഗവതം അദ്ദേഹത്തിനും ഒരു കോപ്പി ഭാഗവതം ഇദ്ദേഹത്തിനും കൊടുക്കുന്നു, ലാൽ ബഹദൂർ ശാസ്ത്രിക്കും. അപ്പോൾ ഈ പുസ്തകം എല്ലാ ഗവൺമെന്റ് ഓഫീസുകളിലും ലഭിക്കുകയാണെങ്കിൽ, എല്ലാവരും വായിക്കുകയാണെങ്കിൽ നന്നായിരിക്കും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അദ്ദേഹം ലാൽ ബഹദൂർ ശാസ്ത്രി റിപ്ലൈ കൊടുക്കുന്നു. പക്ഷേ ഇതെല്ലാം ആണെങ്കിലും പ്രഭുപാദർക്ക് ഒരു ഫേം ആയിട്ടുള്ള ഒരു കൺക്ലൂഷനിൽ എത്തുവാനായിട്ട് സാധിക്കുന്നില്ല. കാരണം അവിടെ അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്യാൻ ഭാരതത്തിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് ഭക്തി പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എങ്ങനെ എന്ന് അദ്ദേഹത്തിന് അറിയുവാനായിട്ട് സാധിച്ചില്ല. ആ സമയത്താണ് അടുത്ത ഇതിൽ അദ്ദേഹം പിന്നീട് അമേരിക്കയിലേക്ക് പോകുന്നത്. അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തായിരുന്നു ഒരു സുമതി മൊറാർജി എന്നു പേരുള്ള ഒരു സ്ത്രീ. അവർക്ക് ഒരു ജലദൂത എന്നുള്ള ഒരു കപ്പലുണ്ടായിരുന്നു. അവർക്ക് ചരക്ക് കപ്പലാണത്. അവർ അമേരിക്കയിലേക്കും മറ്റുള്ള ദിക്കുകളിലേക്കുമെല്ലാം ഇവിടെ നിന്ന്, ഇന്ത്യയിൽ നിന്ന് ചരക്ക് കയറ്റി അയക്കുന്ന ഒരു കപ്പലായിരുന്നു അത്. അപ്പോൾ ഈ സുമതി മൊറാർജി എന്നുള്ളവരോട് പ്രഭുപാദ ആഗ്രഹിക്കുന്നു, തനിക്ക് പാശ്ചാത്യ രാജ്യങ്ങളിൽ പോകാൻ ആഗ്രഹമുണ്ട്, അവിടെ പോയി ഇത് പ്രചരിപ്പിക്കാൻ സാധിക്കുമോ എന്ന് ട്രൈ ചെയ്യണം, എന്റെ ഗുരുവിന്റെ ആഗ്രഹമാണ്, നിങ്ങളുടെ കപ്പലിൽ എനിക്ക് ഒരു മുറി തരാൻ സാധിക്കുമോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. അപ്പോൾ സുമതി മൊറാർജി പറയുന്നു, അത് ചരക്ക് കപ്പലാണ്. കാരണം ചരക്ക് കപ്പലിൽ എല്ലാവർക്കും സുഖമായിട്ടിരിക്കാനുള്ള അങ്ങനെയുള്ള മുറികളൊന്നും ഉണ്ടാകില്ല, ചൂടായിരിക്കും. പിന്നെ കപ്പലിൽ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ദിവസമെടുക്കും. സീ സിക്നെസ്, കടലിന്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ എന്തെങ്കിലും അസുഖം വരാം. കൂടാതെ പ്രഭുപാദർക്ക് ഓൾറെഡി 69 വയസ്സായി കഴിഞ്ഞിരിക്കുന്നു. ഇതെല്ലാം പറഞ്ഞാലും പ്രഭുപാദ പോകാൻ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ അവർ സമ്മതിക്കുന്നു. അങ്ങനെ ജലദൂത എന്നുള്ള കപ്പലിൽ, ബോംബെയിൽ നിന്ന് അദ്ദേഹം കപ്പലിൽ കയറുകയാണ്. കപ്പലിൽ കയറിയിട്ട് അദ്ദേഹത്തിന്റെ ഒരു ചെറിയ സൂട്ട് കേസ്, ആ സൂട്ട് കേസിൽ അദ്ദേഹം തർജ്ജമ ചെയ്തിട്ടുള്ള ഭാഗവതം, ഭഗവത്ഗീത ഇത്ര മാത്രമേ അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. കൂടാതെ ഒരു 40 രൂപയും. ഇത്രയും വെച്ചുകൊണ്ട് അദ്ദേഹം ആ ജലദൂത കപ്പലിൽ പോകുന്നു. അദ്ദേഹത്തിന്റെ ലഗേജ് എല്ലാം കയറ്റിയത് നമ്മുടെ മട്ടാഞ്ചേരി, എറണാകുളത്തെ മട്ടാഞ്ചേരി എന്നുള്ള ആ ഷിപ്പ് എല്ലാം പോകുന്ന ആ ഹാർബറിൽ നിന്നാണ്. കൊച്ചിയിൽ അദ്ദേഹം കുറച്ചു നേരം ഇവിടെ ഇറങ്ങി എന്നാണ് പറയുന്നത്. അങ്ങനെ അദ്ദേഹം അമേരിക്കയിലേക്ക് യാത്രയാകുന്നു. കപ്പലിൽ വെച്ച് 3 തവണ അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നു. പിന്നെ സീ സിക്നെസ് ഉണ്ടാകുന്നു. അദ്ദേഹം വിചാരിക്കുന്നുണ്ട് കപ്പലിൽ വെച്ച്, ഭഗവാൻ എന്തിനാണ് എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്?
ഞാൻ എന്താണ് അവിടെ പോയി ചെയ്യാൻ പോകുന്നത് എന്ന് അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ. ഭാരതത്തിൽ വിജയിക്കാത്ത ഒരു കാര്യം അമേരിക്കയിൽ പോയിട്ട് വിജയിക്കുമോ ഇല്ലയോ എന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നില്ല. കാരണം പാശ്ചാത്യ രാജ്യങ്ങളിൽ ഭാരതീയ സംസ്കാരം അറിയാത്തവരാണ് അവിടെയുള്ളത്. അവരെ പറഞ്ഞ് പഠിപ്പിക്കാനെല്ലാം സാധിക്കുമോ, അതൊന്നും തന്നെ അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നില്ല. കൂടാതെ മത്സ്യമാംസാദികളും മദ്യവുമെല്ലാം വേണ്ടെടുത്തോളം കഴിക്കുന്ന, അത് മാത്രം ലഭിക്കുന്ന രാജ്യമാണ്. അവിടെ പ്യുവർ വെജിറ്റേറിയൻ ആയിട്ടുള്ള സ്വാമിജിക്ക് അവിടെ പോയിട്ട് എന്ത് ചെയ്യാൻ സാധിക്കും എന്നെല്ലാം അദ്ദേഹം വിചാരിച്ച് അദ്ദേഹത്തിന് ഒരു എത്തും പിടിയും കിട്ടിയില്ല. എങ്കിലും അദ്ദേഹം സെപ്റ്റംബർ 17-ാം തീയതി ബോസ്റ്റണിൽ എത്തുന്നു. 19-ാം തീയതി അദ്ദേഹം ന്യൂയോർക്ക് ഹാർബറിൽ എത്തുന്നു. ആദ്യം അദ്ദേഹം YMCAയിലാണ് താമസിക്കുന്നത്. അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് ഇവിടെ ഉണ്ടായിരുന്നു, അഗർവാൾ. അദ്ദേഹത്തിന്റെ മകനും ഭാര്യയും അവിടെ ന്യൂയോർക്കിൽ താമസിക്കുന്നുണ്ടായിരുന്നു. ഗോപാൽ അഗർവാൾ, പിന്നെ സാലി അഗർവാൾ എന്ന് പറഞ്ഞിട്ട്. അവരുടെ വീട്ടിലേക്ക് പ്രഭുപാദ താമസം മാറ്റുന്നു. അവർ രണ്ടുപേരും മത്സ്യമാംസാദികളെല്ലാം കഴിക്കുന്നവരാണ്. എങ്കിലും പ്രഭുപാദർക്ക് വേറെ നിവൃത്തിയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവരുടെ വീട്ടിൽ താമസിക്കുന്നു. പ്രഭുപാദ സ്വയമാണ് കുക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ആ വീട്ടിലും അദ്ദേഹത്തിന് ആവശ്യമുള്ള വെജിറ്റേറിയൻ ആഹാരങ്ങളെല്ലാം പ്രഭുപാദ സ്വയം കുക്ക് ചെയ്യുമായിരുന്നു. അതിന് സാലി പറയുന്നത് എന്താന്ന് വെച്ചാൽ, പ്രഭുപാദരുടെ കയ്യിൽ ഒരു ബ്രാസിന്റെ, ഒരു ഓടിന്റെ ഒരു പാൻ ഉണ്ടായിരുന്നു. അതിൽ ഒരു 3 തട്ടുള്ള പാൻ. ഒരു തട്ടിൽ അദ്ദേഹം ചോറ് വെക്കും, ഇനി ഒരു തട്ടിൽ വെജിറ്റബിൾസ്, ഇനി ഒരു തട്ടിൽ ബ്രെഡും കൂടെ വേവിക്കാൻ സാധിക്കുന്ന 3 തട്ടുള്ള ഒരു അടുക്ക് പാത്രം. അതിലാണ് അദ്ദേഹം ചോറും കറികളും എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് എന്ന് അവർ പിന്നീട് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരോട് പറയുമായിരുന്നു. അങ്ങനെ അദ്ദേഹം പക്ഷേ കുറച്ചു ദിവസമേ അദ്ദേഹം ആ സാലി അഗർവാളിന്റെ വീട്ടിൽ താമസിച്ചുള്ളൂ. ഒക്ടോബർ 18 ആയപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് വിട്ട് ന്യൂയോർക്കിലേക്ക് പോകുന്നു. അദ്ദേഹം കുറെ വീടുകൾ മാറി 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 താമസിച്ചു. കാരണം എവിടെ നിന്നാണ് തുടക്കം ലഭിക്കുക എന്നറിയില്ലല്ലോ. അദ്ദേഹത്തിന് ശിഷ്യന്മാരെ ഉണ്ടാക്കണം, ഈ ഭക്തി പ്രസ്ഥാനം വളർത്തണം, ഒരു സ്പിരിച്വൽ ഓർഗനൈസേഷൻ ഉണ്ടാക്കണം. ഇതെല്ലാമാണ് മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നത്. അങ്ങനെ അദ്ദേഹം ന്യൂയോർക്കിൽ രാമമൂർത്തി മിശ്ര എന്നുള്ള ഒരു അവ്യക്തിഗതവാദിയുടെ വീട്ടിലേക്ക് പോകുന്നു. രാമകൃഷ്ണ ആശ്രമത്തിലെ ഒരു ആചാര്യനായിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിന് ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. എങ്കിലും അവരോട് സംസാരിക്കാൻ അദ്ദേഹം പ്രഭുപാദരെ അനുവദിച്ചില്ല. പിന്നീട് അദ്ദേഹത്തിന്റെ ഗൗഡിയ ഒരു മഠം കൂടെ ന്യൂയോർക്കിൽ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഗൗഡിയ മഠക്കാരും പ്രഭുപാദരെ സഹായിക്കാനായിട്ട് സമ്മതിച്ചില്ല. ഫെബ്രുവരി 15-ന് അദ്ദേഹം വേറെ ഒരു ദിക്കിലേക്ക് താമസം മാറ്റുന്നു. ഡോക്ടർ മിശ്രയുടെ വീട്ടിൽ നിന്ന് വേറൊരു ദിക്കിലേക്ക് അദ്ദേഹം താമസം മാറ്റുന്നു. പിന്നീട് അപ്പോൾ ആ വീട്ടിൽ വെച്ച് അദ്ദേഹത്തിന്റെ ടൈപ്പ് റൈറ്റർ എല്ലാം കളവ് പോകുന്നു. പിന്നീട് അദ്ദേഹം വേറൊരു അദ്ദേഹത്തിന്റെ ക്രമേണ അദ്ദേഹത്തിന് 1-2 ശിഷ്യന്മാരെല്ലാം വരാൻ തുടങ്ങുന്നു. ഇദ്ദേഹത്തിന്റെ കീർത്തനങ്ങളും ഭാഗവത പ്രഭാഷണവും എല്ലാം കേട്ടിട്ട് അങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യൻ, മൈക്ക് എന്ന് പറയുന്ന ഒരു ശിഷ്യൻ, ഒരു ദിവസം ന്യൂയോർക്കിൽ അദ്ദേഹത്തിന് താമസിക്കാനായിട്ട്, ഇവിടെ കാണാം മാച്ച്ലെസ് ഗിഫ്റ്റ് എന്ന പേരുള്ള ഒരു അപ്പാർട്ട്മെന്റ്, അതിന്റെ താഴെ കടകളായിരുന്നു. അതിന്റെ മുകളിലത്തെ റൂമിൽ അദ്ദേഹത്തിന് താമസിക്കാൻ സാധിക്കും എന്ന് ഒരു ന്യൂസും കൊണ്ടുവരുന്നു. അപ്പോൾ മാച്ച്ലെസ് ഗിഫ്റ്റ് എന്നുള്ള ആ പേര് പ്രഭുപാദർക്ക് വളരെയധികം ഇഷ്ടമായി. അതായത് മാച്ച്ലെസ്, നമുക്ക് താരതമ്യം ചെയ്യാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഗിഫ്റ്റ്, അതായത് ഉപഹാരം, അതായത് കൃഷ്ണാവബോധം എന്നുള്ളത് നമുക്കൊരിക്കലും വേറെ ഒന്നിനോടും താരതമ്യം ചെയ്യാൻ സാധിക്കാത്ത ഒരു ഗിഫ്റ്റാണ്. അതാണ് അദ്ദേഹം പിന്നീട് തന്റെ കൃഷ്ണാവബോധത്തിനോടനുബന്ധിച്ചുള്ള എല്ലാത്തിലും അദ്ദേഹം മാച്ച്ലെസ് ഗിഫ്റ്റ് എന്നാണ് അദ്ദേഹത്തിന്റെ അവിടുത്തെ കടകൾക്കും പിന്നെ ഇസ്കോണിന്റെ എല്ലാ കടകൾക്കും എല്ലാം കൊടുക്കുന്നത്. പക്ഷേ പ്രഭുപാദ പറഞ്ഞു, നമ്മൾ നമ്മുടെ സ്പിരിച്വൽ ഓർഗനൈസേഷന് ഇസ്കോൺ എന്ന് പേരിടും. ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നസ് എന്നാണ് പേരിടാൻ പോകുന്നത്. പക്ഷേ പാശ്ചാത്യരായിട്ടുള്ള ചിലർ പറഞ്ഞു, ഗോഡ് കോൺഷ്യസ്നസ് എന്ന് വെച്ചാൽ പോരെ എന്ന് ചോദിക്കുകയുണ്ടായി.
കാരണം അത് പറഞ്ഞാൽ ജനറൽ ആയിട്ട് എല്ലാവരും അംഗീകരിക്കില്ലേ? കൃഷ്ണ കോൺഷ്യസ്നസ് എന്ന് പറയുമ്പോൾ അത് ഭാരതീയരുടെ ഭഗവാനായിട്ട് കണക്കാക്കില്ലേ? ഗോഡ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കുമുള്ള പൊതുവായിട്ടുള്ള പേരാണ് ഗോഡ്. കൃഷ്ണ എന്ന് പറയുമ്പോൾ നമ്മുടെ ഭാരതീയരുടെ ഭഗവാനായിട്ട് കണക്കാക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ പ്രഭുപാദ പറയുന്നത് എന്താണ്? ഗോഡ് എന്ന് പറഞ്ഞാൽ ഒരു ജനറൽ ടേമാണ്. ഭഗവാനെ ഗോഡ് എന്ന് ജനറൽ ആയിട്ട് പറയുന്നു. പക്ഷെ കൃഷ്ണ എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയെ പോയിന്റ് ചെയ്തിട്ട് ഭഗവാൻ ആരാണ്? കൃഷ്ണൻ എന്ന് നമുക്ക് പോയിന്റ് ചെയ്തിട്ട് പറയാൻ സാധിക്കും. നമുക്ക് നമ്മുടെ ഭഗവാൻ ആരാണ് എന്നറിയാം, അദ്ദേഹത്തിന്റെ പേരറിയാം, അദ്ദേഹത്തിന്റെ വാസസ്ഥലം എന്താണ് എന്നറിയാം, അദ്ദേഹം എന്താണ് ചെയ്യുന്നത് എല്ലാം അറിയാം. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷന് കൃഷ്ണ കോൺഷ്യസ്നസ് എന്ന് തന്നെ പേരിടണം എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ നമുക്ക് മറ്റുള്ളവർക്ക് ഭഗവാൻ ആരാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നു. അതിനു വേണ്ടിയിട്ട് ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നസ് എന്ന് തന്നെ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റിറ്റ്യൂഷന് പേരിടുന്നു. ഇത് പ്രഭുപാദ ന്യൂയോർക്കിൽ പോയിട്ട് എന്തെല്ലാം ചെയ്തു എന്ന് അന്നത്തെ കാലത്തെ പേപ്പറുകളിൽ വന്ന ന്യൂസാണ്. ഭാരതത്തിൽ നിന്ന് വന്ന ഒരു സന്യാസി ഒരു ദിക്കിൽ ഒരു പാർക്കിൽ പോയിട്ട് അവിടെ പോയി പ്രഭാഷണങ്ങൾ ചെയ്യുന്നത്, അവിടെ കീർത്തനങ്ങൾ ചെയ്യുമ്പോൾ എല്ലാവരും ചേർന്ന് നൃത്തം വെക്കുന്നത്, ഇതെല്ലാം അന്നത്തെ കാലത്തെ ന്യൂസ് പേപ്പറിൽ വന്നതാണ്. അപ്പോൾ ഈ ഡേറ്റുകളെല്ലാം നിങ്ങൾ നോക്കിയിരിക്കണം. 66 ജൂലൈ 13 ഇസ്കോൺ രൂപീകൃതമാകുന്നു. സെപ്റ്റംബറിൽ ആദ്യത്തെ വെസ്റ്റേൺ ഡിസൈപ്പിൾസിനെ, അദ്ദേഹത്തിന് ശിഷ്യന്മാരുണ്ടാകുന്നു. 23 ബാക്ക് ടു ഗോഡ്ഹെഡ് മാഗസീൻ അവിടെ അമേരിക്കയിൽ നിന്ന് വീണ്ടും പുനരാരംഭിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് രണ്ടാമതായിട്ട് സാൻ ഫ്രാൻസിസ്കോയിൽ ശിഷ്യന്മാരെ ഉണ്ടാക്കാൻ അവിടെ ജഗന്നാഥ രഥയാത്രയെല്ലാം നടത്തുന്നു. അവിടെ ഒരമ്പലം ആദ്യമായിട്ട് സ്ഥാപിക്കുന്നു. 68 സാൻ ഫ്രാൻസിസ്കോയിൽ അദ്ദേഹത്തിന് ഒരുപാട് ശിഷ്യന്മാരുണ്ടാകുന്നു. ഇവിടെ ഫോട്ടോ കാണാം. അങ്ങനെ അവിടെ അദ്ദേഹം ക്രമേണ അദ്ദേഹം ഓരോ ഡിസ്ട്രിക്റ്റിലായിട്ട്, അമേരിക്കയിലെ ഓരോ ഡിസ്ട്രിക്റ്റിലായിട്ട് അദ്ദേഹം ഇസ്കോണിനെ വ്യാപിപ്പിച്ചുകൊണ്ട് വരികയാണ് ഉണ്ടായത്. ഇത് അദ്ദേഹം തന്നെ ഇരുന്ന്, അദ്ദേഹം പോയ സമയത്ത്, ന്യൂയോർക്കിൽ പോയ സമയത്ത് തന്നെ ഇരുന്ന് അദ്ദേഹം ഗോൾഡൻ ഗേറ്റ് പാർക്കിൽ കീർത്തനം ചെയ്യുന്നതിന്റെ ഫോട്ടോയാണിത്. 67 സാൻ ഫ്രാൻസിസ്കോയിൽ അമ്പലം സ്ഥാപിക്കുന്നു. പിന്നെ അദ്ദേഹം ഭഗവത്ഗീത യഥാരൂപം കംപ്ലീഷൻ ചെയ്തു 67. 25 അദ്ദേഹത്തിന് വീണ്ടും ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നു. മെയ് 25. ജൂലൈ 24 അദ്ദേഹം ലണ്ടൻ വിസിറ്റ് ചെയ്യുന്നു. അവിടെ പോയിട്ട് അദ്ദേഹം ലണ്ടനിൽ അമ്പലം സ്ഥാപിക്കുകയാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിട്ട് അന്നത്തെ ബീറ്റിൽസ് എന്ന പേരുള്ള ഒരു വലിയ റോക്ക് ബാൻഡ് ഉണ്ടായിരുന്നു. അവർ പ്രഭുപാദരുടെ ശിഷ്യന്മാരാകുന്നു. ബീറ്റിൽസ് ആദ്യമായിട്ട് ഇസ്കോണിന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രം റെക്കോർഡ് ചെയ്യുന്നു. അത് വളരെയധികം വലിയ സക്സസ് ആണ്. ആപ്പിൾ ആണ് റെക്കോർഡ് ചെയ്തത്. അത് വളരെ വലിയ സക്സസ് ആയി പോയി. വളരെയധികം സെയിൽസ് അതിനുണ്ടായി. അങ്ങനെ ഒരുപാട് കൺട്രിയിൽ അതിന് വളരെയധികം സെയിൽസ് ഉണ്ടായി. പിന്നെ ഈശോപനിഷത്ത് പബ്ലിഷ് ചെയ്യുന്നു ജൂൺ 30 69. ജൂൺ 30 നെക്ടർ ഓഫ് ഡിവോഷൻ പബ്ലിഷ് ചെയ്യുന്നു. ജൂലൈ 16 ലോസ് ആഞ്ചലസിൽ രുക്മിണി ദ്വാരകാനാഥ് അമ്പലം. ഡിസംബർ 14 രാധ ലണ്ടനീശ്വര, ലണ്ടനിലുള്ള ഭഗവാന്റെ ഇസ്കോൺ അമ്പലത്തിലെ ഭഗവാന്റെ പേരാണ് രാധ ലണ്ടനീശ്വര എന്ന്. പിന്നീട് മോസ്കോവിലേക്ക് അദ്ദേഹം യാത്ര ചെയ്യുന്നു. മോസ്കോവിലും ഇതുപോലെ അമ്പലങ്ങളെല്ലാം അദ്ദേഹം പണി ചെയ്യുന്നു. ആ സമയത്ത് അദ്ദേഹം വൃന്ദാവനത്തിലേക്ക് വന്നിട്ട് ബോംബെയിൽ ജുഹുവിൽ ആ സമയത്ത് അദ്ദേഹം അമ്പലം പണിയാനായിട്ട് ആരംഭിക്കുന്നു. 1970 GBC ഗവേണിംഗ് ബോഡി കൗൺസിൽ രൂപീകൃതമായത്, അതായത് ഇസ്കോണിനെ ഭരിക്കുന്ന, നിയന്ത്രിക്കുന്ന ഗവേണിംഗ് ബോഡി കൗൺസിൽ, അത് രൂപീകൃതമായത് 1970 ഓഗസ്റ്റ് 29 കൽക്കട്ടയിൽ ആദ്യമായിട്ട് ലൈഫ് മെമ്പർഷിപ്പ് പ്രോഗ്രാം അദ്ദേഹം ആരംഭിക്കുന്നു. 71 മെയ് 9 അദ്ദേഹം ഓസ്ട്രേലിയ വിസിറ്റ് ചെയ്യുന്നു. ജൂണിൽ മോസ്കോ വിസിറ്റ് ചെയ്യുന്നു. ജൂലൈയിൽ മായാപൂർ വൃന്ദാവൻ ട്രസ്റ്റ് എന്നൊരു ട്രസ്റ്റ് രൂപീകരിക്കുന്നു.
നവംബർ 26 വൃന്ദാവനത്തിലേക്ക് 40 ഡിവോട്ടീസുമായിട്ട് വൃന്ദാവനത്തിലേക്ക് വരുന്നു. എന്നിട്ട് വൃന്ദാവനത്തിലെ അമ്പലം അദ്ദേഹം 72 ജൂലൈ 14 അദ്ദേഹം വൃന്ദാവനത്തിലെ കൃഷ്ണ ബലരാം ടെമ്പിൾ അദ്ദേഹം നിർമ്മിക്കുന്നു. 72 മാക്മില്ലൻ ഭഗവത്ഗീത ആസിറ്റീസിന്റെ കോപ്പി പബ്ലിഷ് ചെയ്യുന്നു. 23 ജുഹു ബോംബെയിലെ സെന്ററിന് കല്ലിടുന്നു. 29 മെയ് 29 ഭക്തി വേദാന്ത ബുക്ക് ട്രസ്റ്റ്, അതായത് സ്വന്തമായിട്ട് ഒരു ട്രസ്റ്റ് ബുക്ക് ഇസ്കോണിന്റെ പുസ്തകങ്ങൾ, പ്രഭുപാദരുടെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച് വിൽക്കാനായിട്ട് സ്വന്തമായിട്ട് അദ്ദേഹം ഭക്തി വേദാന്ത ബുക്ക് ട്രസ്റ്റ് എന്നുള്ള ട്രസ്റ്റ് രൂപീകരിക്കുന്നു. 79 പാരീസിൽ രാധ പാരീസ് ഈശ്വര ഡേറ്റിനെ ഇൻസ്റ്റാളേഷൻ. സ്വീഡനിൽ സെപ്റ്റംബർ 5 സ്വീഡൻ സ്റ്റോക്ക്ഹോം വിസിറ്റ് ചെയ്യുന്നു. വീണ്ടും 74 അദ്ദേഹം ബോംബെയിലേക്ക് തിരിച്ചു വരുന്നു. പിന്നീട് ജുഹുവിൽ ചൈതന്യ ചരിതാമൃത അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യുന്നു. 74 ചൈതന്യ ചരിതാമൃത കംപ്ലീറ്റ് ചെയ്യുന്നത്. 75 ബോംബെയിൽ വീണ്ടും അമ്പലത്തിന് കോർണർ സ്റ്റോൺ ചെയ്യുന്നു. 23 മാർച്ച് 23 മുതൽ 27 വരെ മായാപൂരിലെ ചൈതന്യ മഹാപ്രഭുവിന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ. ഏപ്രിൽ 20 ശ്രീകൃഷ്ണ ബലരാം ടെമ്പിൾ വൃന്ദാവനം ഉദ്ഘാടനം, രാമനവമി. മെയ് 18 മെൽബോണിൽ അദ്ദേഹം ഇവിടെ നിന്ന് മെൽബോണിലേക്ക്, മെയ് ആയപ്പോൾ മെൽബോണിലേക്ക് പോയി. അവിടെ ആസ്ട്രേലിയയിൽ ഗൗരനിതായി ഡേറ്റിനെ ഇൻസ്റ്റാളേഷൻ. സെപ്റ്റംബർ 13 വൃന്ദാവനത്തിലേക്ക് തിരിച്ചു വരുന്നു. അവിടെ ഗുരുകുല ആരംഭിക്കുന്നു. നവംബർ 20 ബാക്ക് ടു ഗോഡ് ഹെഡിന്റെ 1 മില്യൺ കോപ്പീസ് പ്രിന്റ് ചെയ്ത് വിതരണം ചെയ്തു. 76 മെയ് 2 കാളിയ കൃഷ്ണ ഡേറ്റി ഇൻസ്റ്റാളേഷൻ ഫിജി. ജൂൺ 15 ഗൗരനിതായി ഡേറ്റി ഇൻസ്റ്റാളേഷൻ ഡെട്രോയിറ്റ്. ആഗസ്റ്റ് 18 ഹൈദരാബാദ് ടെമ്പിൾ ഓപ്പണിംഗ്. 77 ഫെബ്രുവരി ഭുവനേശ്വരിൽ ഇസ്കോണിന്റെ ടെമ്പിളിന് ഫൗണ്ടേഷൻ സ്റ്റോൺ ചെയ്യുന്നു. ജൂൺ 4 അദ്ദേഹം വൃന്ദാവനത്തിൽ വെച്ച് തന്റെ വില്ല്, അതായത് ഇനി അടുത്തതായിട്ട് അദ്ദേഹത്തിന്റെ ഡിപ്പാർച്ചറിന് ശേഷം പിന്നീട് എന്തൊക്കെയാണ് ഇവിടെ നടക്കേണ്ടത് എന്ന് അദ്ദേഹം വില്ലുണ്ടാക്കി വെക്കുന്നു. നവംബർ 14 വൈകുന്നേരം 7:30 അദ്ദേഹം വിട്ടു പോകുന്നു. അദ്ദേഹത്തിന് 81 വയസ്സായിരുന്നു ആ സമയത്ത്. അപ്പോൾ അങ്ങനെ ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കാതെ 69ാമത്തെ വയസ്സിൽ അമേരിക്കയിലേക്ക് പോയിട്ട് 81 വയസ്സ് വരെ അദ്ദേഹം 14 തവണ ലോകം മുഴുവനും ചുറ്റി സഞ്ചരിച്ചിരുന്നു. 108 അമ്പലങ്ങളാണ് അദ്ദേഹം എല്ലായിടത്തുമായിട്ട് സൃഷ്ടിച്ചത്. കൂടാതെ 82ഓളം പുസ്തകങ്ങൾ അദ്ദേഹം സ്വയം എഴുതിയുണ്ടാക്കി. അതിൽ 10 വോളിയമുള്ള ഭാഗവതം 10 വോളിയം ഫുൾ അദ്ദേഹമാണ് എഴുതിയുണ്ടാക്കുന്നത്. പിന്നീട് ചൈതന്യ ചരിതാമൃത, പിന്നെ ഭഗവത്ഗീത, പിന്നെ ചെറിയ ചെറിയ പുസ്തകങ്ങൾ, ഒരുപാട് പുസ്തകങ്ങൾ, അതെല്ലാം അദ്ദേഹം എഴുതിയുണ്ടാക്കുന്നു. കൂടാതെ നമ്മൾ പ്രധാനമായിട്ട് ഓർക്കേണ്ടത് പാശ്ചാത്യ നാടുകളിലുള്ള കുട്ടികൾക്ക് നമ്മുടെ സംസ്കാരം എന്താണ് എന്ന് ഒന്നും തന്നെ അറിഞ്ഞുകൂടാത്തവരാണ്. സംസ്കൃതം എന്ത് എന്ന് അറിഞ്ഞുകൂടാ, നമ്മുടെ സംസ്കാരം എന്ത് എന്ന് അറിഞ്ഞുകൂടാ. പൂജ, ഭഗവാൻ, കൃഷ്ണൻ, എങ്ങനെ ആരത്തി, പ്രസാദം, ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത അവർക്ക് വളരെ പരിശുദ്ധ ഭക്തന്മാരാക്കി മാറ്റാനായിട്ട് പ്രഭുപാദർക്ക് സാധിച്ചു. അവരെ സംസ്കൃതം പഠിക്കാനും പഠിപ്പിക്കാനും വായിക്കാനും എഴുതാനും പിന്നീട് പുസ്തകം ട്രാൻസ്ലേഷൻ ചെയ്യാനും എല്ലാം തന്നെ അദ്ദേഹം പഠിപ്പിക്കുകയുണ്ടായി. എങ്ങനെ ഭഗവാനെ ഡേറ്റി എങ്ങനെ അഭിഷേകം ചെയ്യണം, ഡേറ്റിനെ എങ്ങനെ അലങ്കാരം ചെയ്യണം, ഭഗവാൻ എങ്ങനെ നിവേദ്യം ഉണ്ടാക്കണം, അതുകൂടാതെ ഭാരതത്തിലെ ക്യുസീൻ, അതായത് ഇവിടത്തെ ആഹാര പദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്നത് എങ്ങനെ എന്ന് സ്വയം അദ്ദേഹം അവരെ എല്ലാം പഠിപ്പിച്ച് അവരെ അത്രയും വലിയ ഭക്തന്മാരാക്കി മാറ്റുകയുണ്ടായി. ഇത്രമാത്രം ഭഗവാന്റെയും അദ്ദേഹത്തിന്റെ ഗുരുവിന്റെയും അനുഗ്രഹം മൂലം വെറും 10 വർഷങ്ങൾ കൊണ്ട് പ്രഭുപാദർക്ക് ഇതെല്ലാം സാധിച്ചു എന്ന് പറയുമ്പോൾ അത് ഒരു മഹാ അത്ഭുതം തന്നെയാണ് എന്ന് മനസ്സിലാക്കണം. ഇതെല്ലാം പ്രഭുപാദർ തന്നെ, അദ്ദേഹം ഒരേ ഒരാൾ, എല്ലാവർക്കും ഇൻസ്ട്രക്ഷൻ, അതായത് എല്ലാ ദിക്കിലും ഒരുമിച്ച് അദ്ദേഹത്തിന് പോകാൻ സാധിക്കില്ല. അപ്പോൾ അദ്ദേഹം എവിടെയുണ്ടോ അവിടെ നിന്നുകൊണ്ട് അവർക്കെല്ലാം എഴുത്തെഴുതി, ആ സമയത്ത് ഫോണോ അതും മൊബൈലൊന്നും തന്നെ ഇല്ല.
അപ്പോൾ എഴുത്തെഴുതുന്നു. ഓരോ ദിക്കിലേക്കും അദ്ദേഹം കത്തെഴുതി അയച്ച് എല്ലാവർക്കും ഇൻസ്ട്രക്ഷൻസ് കൊടുത്ത് ഇത്രയും ഡിസൈപ്പിൾസിനെ, ശിഷ്യന്മാരെ അദ്ദേഹം ഉണ്ടാക്കി. അതും എഴുത്ത് വഴിയാണ്. എല്ലാവർക്കും ഈ തുളസിമാല, പേരുകൾ എല്ലാം അയക്കുന്നതും എഴുത്ത് വഴിയാണ്. ഒരമ്പലത്തിൽ ഇത്രമാത്രം ഡിസൈപ്പിൾസിനെ ദീക്ഷ കൊടുക്കണമെന്ന് പറയുമ്പോൾ അദ്ദേഹം വേറെ ഏതെങ്കിലും ദിക്കിലാണെങ്കിൽ അവിടെ നിന്ന് അവർക്കുള്ള പേരും അവർക്കുള്ള ജപമാലയും എല്ലാം പ്രഭുപാദ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് അയക്കുന്നു. കൂടാതെ അദ്ദേഹം ഭാരതത്തിലേക്ക് വരുമ്പോൾ അവിടെ പുറമേയുള്ള അമേരിക്കയിലും ലണ്ടനിലും എല്ലാം ഉള്ള അദ്ദേഹത്തിന്റെ ഭക്തന്മാർക്ക് വേണ്ട ധോത്തി, അവർക്ക് വേണ്ട കുർത്തകൾ, പിന്നെ സ്ത്രീ ഭക്തർക്ക് വേണ്ടിയിട്ടുള്ള സാരികൾ, ഇതെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോകുമായിരുന്നു എന്നാണ് ഭക്തന്മാർ പറയുന്നത്. അത്രമാത്രം തന്റെ ശിഷ്യന്മാരോട് വാത്സല്യമുള്ള ഒരു ഗുരുവായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹം, നമ്മൾ മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഒരു ജന്മമായിരുന്നില്ല അദ്ദേഹത്തിന്. അദ്ദേഹം തീർച്ചയായിട്ടും ആധ്യാത്മിക ലോകത്തിൽ നിന്ന് വന്ന ചൈതന്യ മഹാപ്രഭു തന്നെ സ്വയം അദ്ദേഹത്തിന്റെ സേനാധിപൻ എന്ന് പറഞ്ഞതുപോലെ അദ്ദേഹം പറഞ്ഞയച്ചത് തന്നെ ആയിരിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നസ് അദ്ദേഹം ഒരു ചെറിയ അദ്ദേഹത്തിന്റെ കൂട്ടം, ഒരു 5-6 ഡിസൈപ്പിൾസിനെ വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഉണ്ടാക്കിയത്. എങ്കിലും അത് വളരെ വലിയ സക്സസ്ഫുൾ ആയിട്ട് മാറി എന്ന് നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെ അദ്ദേഹം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് എല്ലാ സിറ്റിയിലേക്കും പറഞ്ഞു വിടുകയാണ്. അവിടെയെല്ലാം ഇത് പ്രചരിപ്പിക്കാനായിട്ട്. അങ്ങനെ അത് 5000 അദ്ദേഹത്തിന് ഇനീഷ്യേറ്റഡ് ദീക്ഷ കൊടുത്ത 5000 ഡിസൈപ്പിൾസ്, അദ്ദേഹം ഇവിടെ നിന്ന് പോകുന്നതിന് മുൻപ് 5000 ഡിസൈപ്പിൾസ് ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ലെക്ചറുകൾ, പിന്നെ ഒരുപാട് കോൺവെർസേഷൻസ്, ഇന്റർവ്യൂ, ഇതെല്ലാം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് വളരെ പ്രധാനപ്പെട്ട ഫോറിൻ സയന്റിസ്റ്റുമായിട്ട് അദ്ദേഹം ഒരുപാട് പേരുമായിട്ട് കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുണ്ട്. 20ഓളം ആൽബങ്ങൾ, അദ്ദേഹത്തിന്റെ പാട്ടുകളുടെ 20ഓളം ആൽബങ്ങൾ റെക്കോർഡ് ചെയ്തു വെച്ചിട്ടുണ്ട്. ബാക്ക് ടു ഗോഡ് ഹെഡ് മാഗസിൻ അദ്ദേഹം 1 മില്യൺ കോപ്പീസ് ആണ് ആ സമയത്ത് ഇഷ്യൂ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ലൈഫ് മെമ്പർഷിപ്പ് പ്രോഗ്രാം എന്നുള്ള പ്രോഗ്രാം അദ്ദേഹത്തിന് ആ സമയത്ത് 10,000-ഓളം ആൾക്കാർ അതിൽ ചേർന്നിരുന്നു. പിന്നെ അദ്ദേഹം പുറമേയുള്ള അമ്പലങ്ങൾക്ക് കൂടാതെ ഇവിടെ മായാപൂർ, വൃന്ദാവനം, ബോംബെ എന്നീ ദിക്കുകളിൽ വളരെ പ്രസിദ്ധമായ അമ്പലങ്ങളാണുള്ളത്. അവിടെയെല്ലാം വളരെയധികം ടൂറിസ്റ്റുകൾ, പിലിഗ്രിമേജ് സെന്റർ ആയിട്ട് അതെല്ലാം മാറിയിരിക്കുന്നു. 108 അമ്പലങ്ങളെ അദ്ദേഹം പോകുന്നതിന് മുൻപ് ഇൻസ്റ്റോളേഷൻ ചെയ്തിട്ടുണ്ട്. അതും 6 കോണ്ടിനെന്റിലായിട്ട്. പിന്നെ രഥയാത്ര, ലോകമെമ്പാടും അദ്ദേഹം രഥയാത്ര ഇനാഗുറേഷൻ ചെയ്തു. പിന്നെ ഒരുപാട് പേർക്ക് ദീക്ഷ കൊടുക്കുകയുണ്ടായി. പിന്നെ ചന്ദനത്തിരി ബിസിനസ്, ചന്ദനത്തിരി എങ്ങനെ ഉണ്ടാക്കണം, അത് എങ്ങനെ സക്സസ്ഫുൾ ആയിട്ട് ഉണ്ടാക്കിയിട്ട് അതുവഴി അത് വിറ്റിട്ട് എങ്ങനെ അമ്പലത്തിലേക്ക് കാശുണ്ടാക്കാം എന്ന് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചു കൊടുത്തു. ഇപ്പോൾ ഇസ്കോണിലെ ചന്ദനത്തിരി എന്നുള്ളത് വളരെ വേൾഡ് ഫേമസ് ആണ്. അത്രമാത്രം സെയിൽസ് ആണ് അതിനുള്ളത്. അങ്ങനെ ഒരു ഇൻകം അദ്ദേഹത്തിന് അമ്പലങ്ങൾക്ക് ഉണ്ടാക്കുവാനായിട്ട് സാധിച്ചു. ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. 2004 വരെ അദ്ദേഹത്തിന് ഇസ്കോൺ അമ്പലങ്ങളിൽ നിന്ന് $1 മില്യൺ ആണ് അവർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്ന് പറയുന്നു. പിന്നെ സൺഡേ ഫീസ്റ്റ്, സൺഡേ എല്ലാ ഞായറാഴ്ചകളിലും വൈകുന്നേരങ്ങളിൽ എല്ലാ ഇസ്കോണിലും ഫീസ്റ്റ് ഉണ്ട്. അതായത് സദ്യ, എല്ലാവർക്കും വരുന്നവർക്കെല്ലാം ഫ്രീ ആയിട്ട് സദ്യ കൊടുക്കുന്നു. അത് പ്രഭുപാദ് തന്നെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പിന്നെ ഒരു ചെയിൻ പോലെ വേൾഡിലെ എല്ലാ ദിക്കിലും ഇസ്കോണിന്റെ ഗോവിന്ദാസ് റെസ്റ്റോറന്റ് അതും തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന്റെ ഒരുപാട് ലെക്ചറുകളും, ഇതുവരെ നമുക്ക് 2200ഓളം അദ്ദേഹത്തിന്റെ ലെക്ചറുകൾ റെക്കോർഡ് ചെയ്തത് അവൈലബിൾ ആണ് എന്ന് പറയുന്നു. അപ്പോൾ പ്രഭുപാദ നമുക്ക് പറയാം ഒരു ഇതിഹാസം തന്നെയായിരുന്നു. ഇസ്കോൺ എന്നുള്ളത് ഉണ്ടായിരുന്നില്ലെങ്കിൽ നമുക്ക് ആലോചിക്കാം, നമ്മുടെ സ്പിരിച്വൽ ആയിട്ട് ഭഗവാനെ അറിയാൻ സാധിക്കുക എന്നുള്ളത് വളരെ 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 അസുലഭമായേനെ. പക്ഷെ ഇപ്പോൾ ഇസ്കോൺ ഉള്ളത് കൊണ്ട്, പ്രഭുപാദ ഇങ്ങനെ ഒരു സംരംഭം ഉണ്ടാക്കിയത് കൊണ്ട് നമുക്ക് എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയാനും മനസ്സിലാക്കാനും ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനുമുള്ള അവസരം ലഭിക്കുന്നു. ഭാഗവതം, ഭഗവത്ഗീത മുതലായവ പഠിക്കാനുള്ള അവസരം ലഭിക്കുന്നു.
അതുകൊണ്ട് ആ പ്രഭുപാദരെ കുറിച്ച് നമ്മൾ എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഈ PPT നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഈ ഡേറ്റ് എല്ലാം തന്നെ നിങ്ങൾ മനസ്സിലാക്കി അത് ഓർമ്മ വെച്ചിരിക്കണം. ഇന്റർവ്യൂ സമയത്ത് നമുക്ക് ഒന്നുകൂടെ ഈ ക്ലാസ്സുകൾ ആ സമയത്ത് വീണ്ടും എടുക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ പഠിക്കാനായിട്ട് നിങ്ങൾ എല്ലാവരും തന്നെ ശ്രമിക്കണം. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യം